ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നാമം ജപിച്ചോ പ്രഭു? ഹരേ കൃഷ്ണ പ്രഭു. 9 മണി ആയതുകൊണ്ട് ഞാൻ നിർത്തിയതായിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ.
പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപം കഥാ മഹ്യം തദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം. ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരിഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ്. ഗുരുദേവ്ക്ക് ജയ്. അനന്ത കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് 4-ാം അധ്യായത്തിലെ 20-ാമത്തെ ശ്ലോകം അല്ലേ മാതാജി? അതെ. ഹരേ കൃഷ്ണ. നമ്മള് മ്യൂട്ട് നോക്കണം കേട്ടോ മാതാജി. ഒന്ന് ചെക്ക് ചെയ്യാൻ എടുക്കട്ടെ. ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. ഒന്ന് മ്യൂട്ട്. ജയശ്രീ മാതാജി ഇന്നും അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. ജയശ്രീ മാതാജി ഒന്ന് ഫോൺ വിളിച്ച് പറയട്ടെ മാതാജി. പ്രോബ്ലം ഇല്ലെങ്കിൽ അത് റിമൂവ് ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ ഭയങ്കര സൗണ്ട് വരാം അങ്ങോട്ട്. ഞാനിപ്പോ മ്യൂട്ട് ചെയ്ത് നോക്കട്ടെ. നമ്മുടെ വീണ്ടും മ്യൂട്ട് ആയിക്കൊണ്ടിരിക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത 20-ാമത്തെ ശ്ലോകം നമുക്ക് പഠിക്കുന്ന അധ്യായം നമുക്ക് അറിയാലേ. അതീന്ദ്രിയ ജ്ഞാനം ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമുണ്ട്. അപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തിൽ കൂടി മാത്രമേ നമ്മുടെ ഇന്ദ്രിയം കൊണ്ട് ഭഗവാനെ നമുക്ക് കാണാൻ കഴിയില്ല അല്ലെ. നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. അതീന്ദ്രിയമായി നമുക്ക് ഇന്ദ്രിയങ്ങൾ അപ്പുറമായിട്ടുള്ള ഒരു ജ്ഞാനം നമുക്ക് ഉണ്ടായാലേ മാത്രമേ ഭഗവാനെ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുള്ളൂ. സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇനി നമ്മൾ അതിൽ പറഞ്ഞിരിക്കും പല ശ്ലോകങ്ങൾ കഴിഞ്ഞു. 20-ാമത്തെ ശ്ലോകം പറയുന്നത് തിക്ത കർമ്മഫലം സംഘം നിത്യോ ദൃപ്തോ നിരാശ്രയ കർമ്മണ്യഭിപ്രവർത്തോപി നൈർമാകിശ്ചത് കരോതി സ. തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങൾ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രമായിരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ എന്താ ഇതിൽ പറഞ്ഞത്? ഭഗവാൻ ഒരു ഭക്തന്റെ കാര്യമാണ്. ഒരു ഭക്തനാകുമ്പോൾ എന്താണ്? ഭക്തൻ പല കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താണ്? അതിലൊന്നും ഒരു ബലാസക്തി കൂടാതെ ഒന്നും അതിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒന്ന് നേടാനോ കൈവശമുള്ളത് സൂക്ഷിക്കാനോ അയാൾക്ക് വെമ്പലില്ല.
തന്നെ കൊണ്ട് സാധിക്കുന്ന വിധത്തിൽ തന്റെ കർത്തവ്യം നിർവഹിക്കും. ശേഷം കൃഷ്ണത്തിന് അഭിഷ്ടത്തിന് വിടും. അതായത് ഇത്രേ ഉള്ളൂ. കാരണം നമുക്ക് എന്നെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാം, അതിന്റെ അപ്പുറത്തേക്ക് ചിന്തിക്കില്ല എന്നാണ് പറയുന്നത്. കാരണം അയാൾ വലിയ വലിയ ആഗ്രഹങ്ങൾ വെച്ചിട്ട്, നമ്മൾ അത്യാഗ്രഹങ്ങൾ എന്ന് പറയില്ല, അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും പോകില്ല. ഒരു സിമ്പിൾ ആയിട്ടുള്ള ലൈഫ്, അതാണ് അവിടെ നിന്നാണ് നമ്മൾ തുടക്കം. ആത്മീയതയിലേക്ക് തുടക്കം എന്ന് പറയുന്നത് ഇനീഷ്യലായിട്ട് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭക്തിയിലൂടെ വരുമ്പോൾ എന്താണ്, രണ്ടും കൂടെ കണക്ട് ചെയ്തിട്ടായിരിക്കണം നമ്മൾ പോകേണ്ടതെന്നാ പറയുന്നത്. അതാണ് അങ്ങനെ വരുമ്പോൾ ഒരു ഭക്തൻ, അങ്ങനെ വരുമ്പോഴോ ആ ഭക്തന് കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത, കാമ്യകർമ്മങ്ങൾക്ക് കണക്ഷൻ വരില്ല. പിന്നെ അതിന് പതുക്കെ പതുക്കെ നമുക്ക് ഉയർന്നാൻ കഴിയുള്ളൂ. ഭക്തിയോഗത്തിലും അത് 1 തൊട്ട് 6 വരെ അദ്ദേഹത്തിൽ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ അതാണ്. മാക്സിമം നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മൾ ഇന്ദ്രിയത്തിനെ നിയന്ത്രിക്കുക, ഫസ്റ്റ് ചെയ്യണം ഇന്ദ്രിയത്തിനെ നിയന്ത്രിക്കുക, ഭക്തനാവുക, ഭക്തിയിലേക്ക് യാത്ര ചെയ്യുക, നമ്മള് സാധാരണ ഭക്തിയിലേക്ക് കടക്കുക. അതാണ് ഇതിൽ എല്ലാത്തിലും ഇൻഡയറക്റ്റ് ആയിട്ടും പറഞ്ഞു വരുന്ന എല്ലാ ശ്ലോകങ്ങളെയും നമ്മൾ ആ അന്തസത്ത എന്ന് പറയില്ലേ, അതാണ് ഇതിലൊക്കത്തിലും വരുന്നത്. അപ്പൊ ഇത് തന്നെയാണ് ഒരു ഭക്തന്റെ കാര്യമാണ് പറയുന്നത്. പിന്നെ അടുത്ത ശ്ലോകം, നിരീസാര്യച്ചിതാത്മാ തിക്തോ സർവപരിഗ്രഹ ശരീരം കേവലം കർമ്മ കുർവന്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായി നിയന്ത്രിച്ച് തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമാവകാശ ബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ട് മരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. അപ്പൊ ഇത് തന്നെയാണ് പറഞ്ഞത്, നമ്മൾ ചെയ്യേണ്ടായ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഭഗവാൻ ഈ പല ശ്ലോകങ്ങളിലൂടെ ഇനി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ പറഞ്ഞത് എന്താണ്, മനസ്സിനെ ബുദ്ധിയെ നിയന്ത്രിക്കുക, പൂർണ്ണമായി നിയന്ത്രിക്കാനുള്ള കഴിവ് നമ്മൾ നേടിയെടുക്കുക. പിന്നെ സമ്പത്തിലെ നേട്ടങ്ങളിലും ഞാനാണ് ഇതെല്ലാം സൃഷ്ടിച്ചത്, ഞാനാണ് ഇത്ര കഷ്ടപ്പെട്ടെന്നൊക്കെ പറയില്ല നമ്മള്, അങ്ങനത്തെ രീതി, അത് ആ നേട്ടങ്ങൾ ഉടമാവകാശം നമ്മൾ ഉപേക്ഷിക്കണം. ഇതൊക്കെ ഭഗവാൻ കാരണം കൊണ്ടാണ്. ഭഗവാന്റെ ശക്തി ഇല്ലെങ്കിൽ ഇതൊന്നും നമ്മളെ കൈ അടക്കാൻ എക്കാൻ പറ്റില്ല എന്നുള്ള ആ ഒരു കാര്യം നമുക്ക് മനസ്സിലാവും അല്ലെ. അതിന് ആ ഉടമാവകാശ ബോധം ഉപേക്ഷിക്കുക. ജീവിതത്തിന് അത്യാവശ്യ കർമ്മം, ജീവിതത്തിന് ചില അത്യാവശ്യ കർമ്മങ്ങൾ, നമ്മുടെ ശരീരം നിലനിർത്തണമെങ്കിലും ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാം. അങ്ങനെ ചെയ്ത് മരിക്കുന്ന ജ്ഞാനികൾക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല എന്നാണ് പറഞ്ഞത്. ഭഗവത് അംശം എന്ന നിലയ്ക്ക് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഒന്നും തൻ്റെതല്ലെന്നും പരമപുരുഷൻ തന്നിലൂടെ ചെയ്യുന്നതാണെന്നും അയാൾക്കറിയാം. അപ്പൊ ഞാനല്ല ഇതെല്ലാം ചെയ്യിക്കുന്നത്, എല്ലാതും ഭഗവാൻ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. ആ ഒരു വ്യവസ്ഥയിലേക്ക് വരാം. അതായത് നമ്മൾ ഉടമാവസ്ഥം, നമ്മളല്ല ഇതൊന്നും ചെയ്യിപ്പിക്കുന്നത്. അതിനൊരു ഉദാഹരണം തന്നെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഉടമസ്ഥൻ ക്രൂരനായിരിക്കും. ഒരു ഉടമസ്ഥൻ അയാൾ തന്റെ മൃഗത്തെ ചിലപ്പോൾ കൊല്ലുന്നതിന് വേണ്ടിയാണ് കൊണ്ടുപോകുക. അപ്പൊ എന്നാലും ആ മൃഗം എതിർക്കില്ല എന്ന് പറഞ്ഞില്ലേ, അയ ലെവലിലായിരിക്കണം. നമുക്ക് അത്ര ഉള്ള സാധനം ഭഗവാന്റെ ലെവൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി ഒരു ഉദാഹരണമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാതും ഭഗവാന്റെ കൺട്രോളിലാണ് നടക്കുന്നത്. നമുക്ക് എന്ത് കിട്ടിയാലും ഭഗവാന്റെ കാരുണ്യം. നമുക്ക് നെഗറ്റീവ് വന്നു കഴിഞ്ഞാല് നമുക്ക് അത്രയല്ലേ അനുഭവിക്കേണ്ടി വന്നുള്ളൂ, അതിൽ കൂടുതൽ കർമ്മങ്ങളാണ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് എനിക്ക് ഇത്രയും അനുഭവിക്കേണ്ടത്. ആ ലെവലിലേക്ക് നമ്മൾ മനസ്സിനെ പാകപ്പെടുത്തി കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാല് നമ്മൾ ഭക്തിയിലേക്ക് നമുക്ക് ഉയരാൻ കഴിയുള്ളൂ. അല്ലാതെ നമ്മളിപ്പോ ഭഗവാനോട് ഞാൻ ഇത് പറഞ്ഞു, ഭഗവാൻ തന്നില്ല, അന്നത്തോട്ട് ഞാൻ ഇന്നും അതല്ല ലെവല്. കാരണം ഇതെല്ലാതും ഭഗവാന്റെ ശക്തി, നമ്മളെല്ലാതും ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ ആ ലെവലിലേക്ക് പതുക്കെ പതുക്കെ നമ്മൾ ഉയർത്തി കൊണ്ടുപോകണം. അടുത്ത ശ്ലോകം, യദ്രാലാഭ സന്തുഷ്ടോ ദ്വന്ദ്വോദ്ദീതോ വിമസ്മരാ സമസിദ്ധവസ്ഥിതോ ചാകൃത്വാപിന നിബന്ധതേ. താനെ വരുന്ന നേട്ടങ്ങൾ സംതൃപ്തനും ദ്വന്ദ്വമുക്തനും വിമർശനും ജയപരാജയങ്ങളെ സമഭാവന കൈകൊള്ളുന്നവനുമായ ഒരാൾ കർമ്മം ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബന്ധനല്ല. അപ്പൊ എന്താണ് പറയുന്നത്, ഭക്തൻ എന്നുള്ള രീതിയിലേക്ക് പോകുന്ന കർമ്മങ്ങള് കറക്റ്റ് ആയിട്ട് ചെയ്യുന്ന വ്യക്തികൾ. അപ്പൊ അങ്ങനെ വരുമ്പോൾക്ക് എന്താണ്, അവർക്ക് വരുന്ന നേട്ടങ്ങളില് സംതൃപ്തിയോ നിർമത്സരമോ ജയാപരാജയങ്ങളോ ഇതൊക്കെ ഒരേപോലെ കാണാനുള്ള ഒരു കഴിവിലേക്ക് വരും. അങ്ങനെ ചെയ്യുന്ന വ്യക്തികൾ എന്തൊരു കർമ്മം ചെയ്താലും അവയിൽ ബന്ധസ്ഥനാവില്ല. അപ്പൊ അതാണ് കർമ്മയോഗത്തിന്റെ പറയുന്ന കാര്യം. അതാണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ യുദ്ധത്തിന് വേണ്ടി യുദ്ധം ചെയ്യാന്നാ പറയുന്നത്. അങ്ങനെ ആയിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ചെയ്യുന്ന കർമ്മങ്ങള് നമ്മളെ ബന്ധസ്ഥനാക്കില്ല എന്നാ പറയുന്നത്. പിന്നെ നമ്മൾ ആ കൃഷ്ണബോധത്തിലേക്ക് അല്ലെങ്കിൽ ഭഗവാനിലേക്ക് നമ്മൾ എങ്ങനെ കടക്കേണ്ടെന്ന് പറയുന്നത്. അതായത് പറഞ്ഞത്, കൃഷ്ണബോധത്തിലുള്ള തന്റെ സേവനത്തിന് മറ്റൊരു പ്രവൃത്തിയും തടസ്സമാവാത്ത രീതിയിൽ അനുവദിക്കില്ല. അതായത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അത് കൃഷ്ണബോധത്തിന് അല്ലെങ്കിൽ ഭഗവാനിലേക്കുള്ള യാത്രയ്ക്ക് നമുക്ക് തടസ്സം വരുന്ന നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ആ പ്രവൃത്തി ചെയ്യില്ല. അങ്ങനെ ആയിരിക്കണം. നമ്മളെ പ്രവൃത്തികളെ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യണം. അല്ലെങ്കിൽ നമ്മളെ പ്രവൃത്തി കൃഷ്ണബോധം, അതായത് നമ്മള്
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഭഗവാനായിട്ട് കണക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ അത് ചെയ്യാം. അത് നെഗറ്റീവായിട്ടാണ് വരുന്നതെന്ന് വെച്ചാൽ അത് ചെയ്യാതിരിക്കുക. അതാണ് അതിന്റെ യാത്ര. നമ്മൾ നമുക്കൊരു ഭൗതിക വിദ്യാഭ്യാസം എന്ത് തന്നെയാണെങ്കിലും അങ്ങനെ തന്നെയാണ് അല്ലെ. നമ്മളൊരു ശാസ്ത്രം പഠിക്കണം, അപ്പൊ ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കാതിരിക്കുക, ശാസ്ത്രത്തിന് അനുയോജ്യമായ കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുക. ഇത് തന്നെയാണ് ഭക്തിയിലായാലും നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെയേ നമുക്ക് ഉയരാൻ കഴിയുള്ളൂ. കാരണം ആ ലെവലാണ്. കാരണം ഇതിൽ പറയുന്നുണ്ട് അത്രയും ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ വിചാരിക്കണ പോലെ അല്ല ഭക്തി എന്ന് പറഞ്ഞത്. ഭക്തി എല്ലാവർക്കും ഉണ്ടെങ്കിൽ ആ പരിപൂർണ്ണ എത്താന്ന് പറഞ്ഞത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഗന്ധസംഖ്യസ്യ ജ്ഞാനാവസ്ഥിത ചേതസ യജ്ഞായ ചരത കർമ്മ സമഗ്രം പ്രവീലിയത്. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ ബന്ധനാകാതെ അതീന്ദ്ര ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്ന കർമ്മങ്ങൾ ദിവ്യത്തിൽ വിലയം പ്രാപിക്കുന്നു. അപ്പൊ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഇതല്ല, ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് നമ്മളെല്ലാത്തിനും എല്ലാ പ്രശ്നങ്ങളുടെയും കാരണങ്ങൾ അല്ലെ. അതില് നമ്മൾ എന്താണ്, അതില് ബന്ധസ്ഥരാവരുത്, അതിൽ ചെന്ന് നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാവുകരുത്. നമ്മൾ പറയും നമ്മൾ ഒരു സ്ഥലത്ത് ചെന്നത് കാരണം കൊണ്ടാണ് നമ്മൾ ആ പ്രശ്നം ഉണ്ടായത്. സാധാരണ ഭാഷയിൽ നമ്മൾ പറയല്ലേ, നമ്മൾ അവിടെ ചെന്നത് കാരണം അയ്യോ അവിടെ പോവണ്ടായിരുന്നു പറയും അല്ലെ. ആ പോയതാണ് പ്രശ്നം. അപ്പൊ അവിടെയാണ് ആ പ്രശ്നം അതേപോലെ തന്നെ ഭൗതികയുടെ ത്രിഗുണങ്ങളാണ് പ്രശ്നം. അതിന്ന് അതെന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതായിരിക്കുള്ളൂ. കാരണം നമുക്ക് തെറ്റാണെന്ന് എന്താണെന്ന് മനസ്സിലായി അജ്ഞത മാറി ജ്ഞാനം നമുക്ക് കിട്ടാണ്. അതാണ് ഇതിൽ പറയുന്നത്. പിന്നെ യജ്ഞങ്ങൾ, നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യം പരംപുരുഷനായ കൃഷ്ണനെ പ്രീണിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് യജ്ഞങ്ങൾ. അതുകൊണ്ട് അയാളുടെ പ്രവർത്തനങ്ങൾ എല്ലാം യജ്ഞങ്ങളാണ്. യജ്ഞങ്ങൾ, പൂജകൾ നമ്മൾ എല്ലാതും ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ളതായിരിക്കണം. അതേ രീതിയിലായിരിക്കണം നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അവയിൽ നിന്നുള്ള പ്രതിഫലനം ആത്മീയതയിൽ ലയിക്കുന്നില്ല, അവയിൽ ഭൗതിക ഫലങ്ങളാ കഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഇത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ അതിൽ വരുന്ന എല്ലാ കാര്യം ഭഗവാന് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അതീന്ദ്ര ലെവലിലായിരുന്നു. കാരണം കൊണ്ട് അതിന്ന് കിട്ടുന്നതും അതേപോലത്തെ ഉള്ള ഫലങ്ങളായിരിക്കും. അപ്പൊ നമ്മള് ഭൗതിക ഫലമല്ല, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമുക്ക് അതിൽ നിന്ന് ലഭിക്കാം. അടുത്ത ശ്ലോകം. ബ്രഹ്മണാർപ്പണം ബ്രഹ്മഹവീർ ബ്രഹ്മാത്മോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗദ്ദവ്യം ബ്രഹ്മകർമ്മ സമാധിന. കൃഷ്ണബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് നിശ്ചയമായി ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിലെ ഹവിസും യജ്ഞയും രണ്ടും ആത്മീയ സ്വഭാവം ഉള്ളവയാണ്. അപ്പൊ എന്താണ് പറഞ്ഞത്? കൃഷ്ണബോധത്തിൽ മുഴുകി. ഇതൊക്കെ ആ ഭക്തൻ അല്ലെ കർമ്മയോഗത്തിന്റെ പാർട്ടുകൾ ഓരോ ശ്ലോകങ്ങളായിട്ട് വിവരിക്കുകയാണ്. അതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ആധ്യാത്മിക പ്രാർത്ഥന സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ഭഗവാനിൽ സമർപ്പണം ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ശരീരവും മനസ്സും, അതിനൊരു ഹവിസും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയ സ്വഭാവമായിട്ട് മാറും. നമ്മുടെ ശരീരമായാലും മനസ്സായാലും ആത്മീയത്തിലേക്ക് കണക്ട് ചെയ്യുന്ന പറയുന്നത്. കലാഗി കർമ്മം കൃഷ്ണാവത്തോടെ വിഷ്ണുവിന് മാത്രം അനുഷ്ഠിക്കുന്നതിൽ നിമഗ്നായ തോതനുസരിച്ച് അന്തരീക്ഷവും ആത്മീയമായി തീരും. അപ്പൊ ചുറ്റുപാടും എല്ലാതും ആത്മീയമായി തീരും. കാരണം നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും എന്താണ് സത്യത്തില് ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പൊ എല്ലാതും ആത്മീയമായി തീരുന്ന പറയണത്. പിന്നെ അതീന്ദ്ര ബോധത്തിൽ ചെയ്യുന്നത് എന്നും യജ്ഞം എന്ന് പറയും. യജ്ഞം എന്ന് പറയുന്നത് തന്നെ അതീന്ദ്രിയമായിട്ടുള്ളത്. അത് നമുക്കറിയാം. നമ്മൾ ഭക്തി ഉണ്ടെന്ന് പറഞ്ഞാൽ അത് എവിടെ നിന്ന് കിട്ടുന്ന ഭൗതികമായിട്ടുള്ള ഒരു വസ്തു അല്ല അല്ലത്. അതേപോലെ തന്നെ അതീന്ദ്രിയം എന്ന് പറഞ്ഞത് ഒരു യജ്ഞമാണ്. അപ്പൊ ആ യജ്ഞത്തിലേക്കാണ് നമ്മളെ യാത്ര. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. ദൈവമേവാപരേ യജ്ഞം യോഗിനോ പരിഭാസതേ ബ്രഹ്മണവപരേ യജ്ഞം യജ്ഞേനവോപ ജുഹദീം. ചില യോഗികൾ വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു. മറ്റ് ചില തേജസ്വി യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ പൂജാവിധികൾ എന്ന് പറയുന്നത് ചില യോഗികള് പലതരം ദേവന്മാരെ ആരാധിക്കുന്നുണ്ട്. മറ്റു ചിലർ ബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ, തേജസ് ബ്രഹ്മം, അതായത് ഭഗവാന്റെ ചുറ്റുപാടുള്ള ബ്രഹ്മവലയത്തെ അതിനെ ആരാധിക്കുന്നുണ്ട്. ഭഗവാനല്ല, ഭഗവാന് ചുറ്റുമുള്ള ആ ബ്രഹ്മവലയത്തെ ആരാധിക്കുന്നവരുണ്ടെന്ന് പറയുന്നത്. അപ്പൊ ദേവന്മാർക്കുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ ഭഗവാന്റെ അവ്യക്തിഗത ഭാവത്തെ, അതായത് ബ്രഹ്മത്തെ ചുറ്റുപാടുള്ള കംപ്ലീറ്റ് ഭഗവാനെ നമുക്ക് മനസ്സിലാവണില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് എന്തോ ഒരു ശക്തി എന്നുള്ള രീതിയിൽ ഒരു പവർഫുൾ അങ്ങനെ ആരാധിക്കുന്ന വ്യക്തികളുണ്ട്. അങ്ങനെ രണ്ട് ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറഞ്ഞു സാധാരണ ജനറൽ ആയിട്ട് പറയുമ്പോ. അത് കഴിഞ്ഞിട്ട് അടുത്തതാണ് ശരിക്കും നമ്മളെ ഭഗവാൻ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ സാധാരണ ജനറൽ ആയിട്ട് പറയുമ്പോ നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ദേവന്മാരെ ആരാധിക്കാൻ കൂടുതൽ. അതിനുള്ള യജ്ഞങ്ങളുണ്ട്. ആ യജ്ഞങ്ങളിൽ കൂടെ നമ്മൾ ആരാധിച്ചു കൊണ്ടിരിക്കും. അപ്പൊ ഇതേപോലെ തന്നെ രണ്ടു തരം യജ്ഞങ്ങൾ തന്നെ വീണ്ടും പറഞ്ഞിട്ടുണ്ട്. ഭൗതികമായ സമ്പത്തിനുള്ള യജ്ഞവും
അതീന്ദ്രമായിട്ടുള്ള യജ്ഞവും നമുക്ക് ഭൗതികമായ ആഗ്രഹങ്ങൾ കിട്ടാൻ വേണ്ടി അതിനുള്ള പൂജാവിധികൾ നമ്മൾ ചെയ്യും. അതേപോലെ തന്നെ അതീന്ദ്രിയമായിട്ട് നമുക്ക് പറയില്ലേ ആത്മീയത അറിയാൻ വേണ്ടിയിട്ടുള്ള ആത്മീയ കാര്യങ്ങൾ പുരോഗമനത്തിന് വേണ്ടിയിട്ടുള്ള യജ്ഞങ്ങൾ. അങ്ങനെ 2 തരം യജ്ഞങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്. ഇപ്പൊ എന്ത് തന്നെ കൃഷ്ണാപാദമുള്ളവർ തങ്ങളുടെ സർവ്വസമ്പത്തും ഭഗവത് പ്രീതിക്കാണ്ട് അർപ്പിക്കുന്നു. മറ്റു ചിലർ ക്ഷണികമായ ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി ഇന്ദ്രൻ, സൂര്യൻ മുതലായ ദേവന്മാരെ സ്വന്തം ഭൗതിക സ്വത്തുക്കളെ യജ്ഞിക്കുന്നു. അപ്പൊ 2 തരമുണ്ട്. ഒന്നെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഒരു ഭക്തനെ കമ്പയർ ചെയ്യുമ്പോൾ പറയുന്ന ഭക്തൻ എല്ലാതും സ്വത്തായാലും ശരീരമായാലും മനസ്സായതും എല്ലാതും ഭഗവാന് സമർപ്പിക്കും. അതാണ് ശരിക്കും ഒരു ഭക്തന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. മറ്റു ചിലവർ എന്ന് പറഞ്ഞാൽ ഭൗതികവാദികൾ, നമുക്ക് സാധാരണ നമ്മളെ പോലെയുള്ള എല്ലാവരും ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക, ക്ഷണികമായ ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി ദേവന്മാരെ നമ്മൾ ആരാധിക്കുന്നു. അതിനു വേണ്ടി നമ്മളെ ഭൗതിക സമ്പത്തുകൾ നമ്മൾ ഉപയോഗിക്കുന്നു. അതാണ് വേറെ രീതി. അങ്ങനെ 2 തരം ജനറൽ ആയിട്ട് പറയുമ്പോൾ 2 തരം വിഭാഗക്കാരുണ്ടെന്ന പറയുന്നത്. അടുത്ത് ശ്രേതോദീനിന്ദ്രിയാണിന്യ സമയജ്ഞേഷു ജുഹതി ശബ്ദാദീൻ വിഷയാനിന്യ ഇന്ദ്രിയാജ്ഞേഷു ജുഹതി. ചിലർ കറകളഞ്ഞ ബ്രഹ്മചാരികൾ ആത്മസംയനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയയും ഇന്ദ്രിയങ്ങളെയും ഹോപിക്കുന്നു. മറ്റു ചിലർ ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥർ ഇന്ദ്രിയ വിഷയങ്ങളാകുന്ന ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോപിക്കുന്നു. അപ്പൊ 2 തരത്തിൽ ജനറൽ ആയിട്ട് പറയുമ്പോ ബ്രഹ്മചാരികൾ, നമ്മൾ വേണം സാധാരണ രീതിയിൽ പറഞ്ഞ സന്യാസികൾ, എല്ലാതും ത്യാഗം എല്ലാതും ഉപേക്ഷിച്ചിട്ട് ഭഗവാന് മാത്രം സമർപ്പണം ചെയ്ത വ്യക്തികൾ, അവരൊരു ഗ്രൂപ്പ്. പിന്നെ ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥർ, നമ്മളെ പോലെ ഗൃഹസ്ഥർ എന്ന് വെച്ചിട്ട് അത് ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥർ, അവര് ചെയ്യുന്നത് 2 ഒന്ന് തന്നെയാണ്. ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ എല്ലാതും, അതായത് അഗ്നിയിൽ ശ്രവണ പ്രക്രിയയിലും ഇന്ദ്രിയങ്ങളെ ഹോപിക്കുന്നു. മറ്റോ വ്യക്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൃഹസ്ഥര സമയം ഇന്ദ്രിയ വിഷയങ്ങളെയാണ് ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഉപേക്ഷിക്കുന്നു. അപ്പൊ നമ്മൾ ഫസ്റ്റ് ചെയ്തു വരേണ്ടത് ഗൃഹസ്ഥരെ സംബന്ധിച്ച് ഇനീഷ്യൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഗൃഹസ്ഥരെ സംബന്ധിച്ച് ഇനീഷ്യൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇന്ദ്രിയ നിയന്ത്രണം തന്നെയാണ്. അതാണ് ഇന്ദ്രിയ നിയന്ത്രണത്തിൽ കൂടിയേ നമുക്ക് മുകളിലേക്ക് കയറാൻ കഴിയുള്ളൂ. മാനവ സമൂഹത്തിൽ 4 വിഭാഗങ്ങളാണ് നമുക്കറിയാലോ അല്ലെ. ബ്രഹ്മചാരികൾ, ഗൃഹസ്ഥര്, വാനപ്രസ്ഥര്, സന്യാസി. അങ്ങനെ 4 സെക്ഷനായിട്ട് പറയണത്. അവർക്ക് എല്ലാവർക്കും ശരിക്കും അതീന്ദ്രിയം അവസ്ഥയിലേക്ക് എത്താനുള്ള യോഗ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അവർക്ക്, കാരണം അവരെല്ലാവരും മനുഷ്യരാണല്ലേ. മനുഷ്യ ജീവിതത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ, നമുക്ക് മനുഷ്യ ജീവിതം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമുക്ക് ഇന്ദ്രിയമായിട്ടുള്ള സുഖങ്ങൾ മാറ്റി വെച്ചിട്ട് ആത്മീയതയിലേക്ക് കടക്കാനുള്ള കഴിവ് നമ്മളിൽ തന്നെ ഉണ്ട്. പക്ഷെ അത് മാറ്റി വെച്ചിട്ട് നമ്മൾ ആത്മീയ സുഖം, ആത്മീയ ആനന്ദത്തിലല്ല നമ്മൾ ഭൗതികമായിട്ടുള്ള ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വെച്ചാൽ നമ്മൾ എന്തുപോലെ മാറുന്ന പറയുന്നത്, മൃഗങ്ങളെ പോലെ ഇന്ദ്രിയ ലോകത്തിനുള്ള വസ്തുക്കളായി നമ്മൾ മാറാ പറയുന്നത്. അപ്പൊ ഈ 4 ആശ്രമങ്ങൾ എന്തിനാ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറയുന്നത്, 4 ആശ്രമങ്ങൾ, ചതുരാശ്രമങ്ങളും അതേപോലെ തന്നെ ചാതുർവർണ്ണങ്ങൾ, ഇതൊക്കെ ബേസിക് ആയിട്ട് സൃഷ്ടിക്കപ്പെട്ട എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ആത്മീയ ജീവിതത്തിന്റെ പൂർണ്ണത കൈവരിക്കാൻ, നമ്മളെ പതുക്കെ നമ്മളെ ഉയർത്തി കൊണ്ടുപോകാനാണ് ഈ ചതുർവർണ്ണങ്ങളും ചതുരാശ്രമങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ദ്രിയ ഭോഗങ്ങൾ അല്പമൊക്കെ ആകാമെങ്കിൽ അവ നിയന്ത്രണ വിധേയന മാത്രമായിരിക്കണം. നമുക്കറിയാം നമ്മൾ ഭൗതികയിലേക്ക് വന്നു കഴിഞ്ഞല്ലേ, അപ്പൊ നമുക്ക് ഇന്ദ്രിയമായ ആസക്തികൾ നമുക്ക് ഉണ്ടാവും. അപ്പൊ അത് നമുക്ക് പെട്ടെന്ന് നിർത്താൻ കഴിയില്ല. അപ്പൊ അത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാം. പക്ഷെ എന്താ വെച്ചാൽ നിയന്ത്രണത്തിന് വിധേയമായിരിക്കണം മാത്രം. എന്നാലേ നമുക്ക് പുരോഗതിക്ക് കടക്കാൻ പറ്റുള്ളൂ. നിയന്ത്രണായ ഒരു ഗൃഹസ്ഥൻ ഉത്കൃഷ്ടമായ ആത്മീയ ജീവിതത്തിന് വേണ്ടി തന്റെ ഭോഗപ്രവണത ബലികഴിപ്പിക്കുന്നു. അപ്പൊ നമുക്ക് ഭോഗം നിർത്തിയിട്ട് നമുക്ക് അതില് ആവശ്യത്തിനുള്ള കുറച്ച് കാര്യങ്ങൾ, നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾ ഉപയോഗിക്കണത് കുഴപ്പമില്ല. അങ്ങനെ ഉപയോഗിക്കുന്ന കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ മാത്രമേ നമുക്ക് ഉയരാൻ കഴിയുള്ളൂ. അല്ലാണ്ട് ഭോഗവും വേണം ആത്മീയതയും വേണം എന്ന് പറഞ്ഞ ഒരിക്കലും പ്രാക്ടിക്കൽ ആവില്ല. രണ്ടും 2 ഡയറക്ഷൻ, ഒന്ന് നേരേന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കും. ഭോഗം കൂടുമ്പോ ആത്മീയത കൂടും, ആത്മീയത കൂടുമ്പോൾ ഭോഗം കുറയും. അപ്പൊ നമ്മൾ എന്താണ്, നമുക്ക് ഭോഗാവസ്ഥ നമുക്ക് പെട്ടെന്ന് നിർത്താൻ പറ്റില്ല. അതിന് നമ്മൾ നിയന്ത്രണമായിക്കൊണ്ടിരിക്കണം. അതാണ് ഒരു ഗൃഹസ്ഥൻ ചെയ്യേണ്ടത് എന്നാണ് ഇത് പറയുന്നത്. സർവേന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയന്ന യോഗേന ജുഹതി ജ്ഞാനദീപദേ. ആത്മസാക്ഷാത്കാരം നേടുന്നവരിൽ തൽപരായ മറ്റു ചിലവർ ഇന്ദ്രിയങ്ങളെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോപിക്കുന്നു. അപ്പൊ പറയും, നമ്മൾ ബേസിക് ആയിട്ട് ഇത് പറയുന്നത് അഗ്നി, മനസ്സിനെ നമ്മൾ നിയന്ത്രിച്ചാലോ നമുക്ക് ഇന്ദ്രിയങ്ങളെ മറ്റെല്ലാ കാര്യത്തിനും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. അത് ചിലവർ ചെയ്യും. അത് ആത്മസാക്ഷാത്കാരത്തിന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ മനസ്സിനെ നിയന്ത്രിച്ചിരിക്കണം എന്നാ പറഞ്ഞത്. അതിന് പല മാർഗങ്ങളും ഉണ്ട്. നമുക്ക് ഒരു മാർഗമല്ല, അനേകം മാർഗങ്ങളുണ്ട്.
അതിലൊരു മാർഗമാണ് പതഞ്ജലിയുടെ യോഗ പദ്ധതി. പതഞ്ജലിയുടെ യോഗ പദ്ധതി എന്ന് പറയുന്നത് ശരിക്കും മനസ്സിനെ നമ്മൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ബേസിക് ആയിട്ട്. അവിടെ നിന്നാണ് പിന്നെ നമ്മൾ ഉയരുന്നത്. അപ്പൊ അതിൽ കുറെ ആസനങ്ങളും ഒക്കെ നമുക്കറിയാം. അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷമാണ് മനസ്സിനെ നിയന്ത്രിച്ച് കൊണ്ടുവന്നാലേ നമ്മൾ ആത്മീയതയിലേക്ക് ഉയരാൻ കഴിയുള്ളൂ. അപ്പൊ അതിൽ തന്നെ പറയുന്നുണ്ട് 2 തരം ആത്മാവിനെ പറ്റി. പതഞ്ജലി യോഗത്തിൽ ആത്മാവിനെ പ്രത്യകാത്മ, പരാത്മ എന്ന് 2 വിധത്തിൽ പറയുന്നുണ്ട്. ആത്മാവിന് 2 രീതിയിൽ ക്ലാസിഫിക്കേഷൻ കൊടുക്കാണ്. ഒന്നും തന്നെ ഒരു ആത്മാവ്, അതായത് സാധാരണ നമ്മളെ പോലെ ഉള്ളവര്, അവരെന്താ വെച്ചാൽ ഇന്ദ്രിയ സുഖങ്ങൾക്ക് ആകൃഷ്ടരാകും. നമ്മൾ ഇന്ദ്രിയ സുഖങ്ങൾ ആകൃഷ്ടമാകുമ്പോൾ ആ ആത്മാവിനെ പറയുന്നതാണ് പര ആത്മാ. ജസ്റ്റ് ജനറൽ ആയിട്ട് പറയുന്നു അത്രയുള്ളൂ. അതുപോലെ തന്നെ അടുത്തെന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളെ, അതായത് വേണ്ടാന്ന് വെക്കുന്നവര്, അതായത് ആത്മീയ അന്വേഷണം, അവരെ പ്രത്യകാത്മ എന്ന് പറയും. അതിന് ജനറൽ ആയിട്ട് 2 സെക്ഷനായിട്ട് തിരിക്കും. അപ്പൊ നമ്മൾ അതിന് ആഗ്രഹമില്ലാത്തൊരു വകുപ്പിലേക്ക് നമ്മൾ മാറണം. ഒറ്റയടിക്ക് പറ്റില്ല, പതുക്കെ പതുക്കെ നമ്മൾ അതിലേക്ക് മാറണം. ശരീരത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന 10 വിധ വായുക്കളുടെ പ്രവർത്തനങ്ങൾക്ക് വിധേയമാണ് ആത്മാവ്. അപ്പൊ നമ്മൾ പതഞ്ജലിയുടെ ആ യോഗ പദ്ധതിയുടെ ഒരു ജനറൽ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് മനസ്സിനെ നിയന്ത്രിക്കണം, അതിന്റെ ബേസിക് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഈ ആത്മാവ് എന്ന് പറയുന്നത് തന്നെ ശരീരത്തിനുള്ള വായുക്കളുടെ 10 വിധ വായുക്കളുടെ പ്രവർത്തനത്തിന് വിധേയമാണ്. അപ്പൊ അവിടെ ആ പ്രവർത്തനങ്ങൾ ശ്വാസവിധാനത്തിലൂടെയാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഈ പ്രവർത്തനം എങ്ങനെയാണ് നമ്മൾ ആത്മാവിനെ നിയന്ത്രിക്കുന്നത് ഈ ശ്വാസം കൊണ്ട്, അതാണ് ശരിക്കും പറഞ്ഞത് പതഞ്ജലിയുടെ യോഗസൂത്രം എന്ന് പറഞ്ഞത്. നമ്മള് ആത്മാവിനെ നിയന്ത്രിക്കുകയാണ്. പലതരം പ്രാണനെ കൊണ്ട് നമ്മൾ ആ പ്രാണനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കും. പലതരം പ്രാണനുണ്ട്. ആ പ്രാണനെ ഉപയോഗിച്ചിട്ട് നമ്മൾ ആത്മാവിനെ നിയന്ത്രിക്കുകയാണ് ശരിക്കും പതഞ്ജലിയുടെ യോഗ പദ്ധതിയിൽ ചെയ്യുന്നത്. ദ്രവ്യയജ്ഞാസ്തപോ യജ്ഞ യോഗയജ്ഞാസ്തഭാവരേ സ്വാദയജ്ഞാനയജ്ഞാസ്തയതയ സംസിതാവൃത. സ്വയം പ്രതിജ്ഞാബദ്ധരായി ചില തങ്ങളുടേയും ത്യജിച്ച് ബോധദീപ്തരാകുന്നു. മറ്റു ചിലർ കഠിനമായ തപശ്ചര്യങ്ങൾ അനുഷ്ഠിക്കുകയും അഷ്ടാംഗ പരിശീലനത്താലും അതീന്ദ്രമായ ജ്ഞാനപുരോധിക്കായുള്ള വേദജ്ഞാനത്തിലും ഈ അവസ്ഥ കൈവരിക്കും. അങ്ങനെ ഇപ്പൊ പറയുന്നത് നമുക്ക് പല രീതിയിൽ നമുക്ക് ഈ അവസ്ഥ ജ്ഞാനാവസ്ഥ, അല്ലെങ്കിൽ വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാല് ആത്മീയമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്താം. അപ്പൊ പല രീതിയിൽ പറയുന്നുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് ചില തങ്ങൾ എല്ലാതും ത്യജിക്കുക. ആ ത്യജിക്കുക എന്ന് പറയുമ്പോൾ സാധാരണ ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മള് ആശുപത്രികള്, അതുപോലെ തന്നെ വൃദ്ധമന്ദിരങ്ങള്, ദരിദ്രർക്കുള്ള സൗജന്യ ചികിത്സ, ഇതൊക്കെ നമ്മളെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അതാണ് ഒരു വിഭാഗം എന്ന് പറയുന്നത്. മറ്റു ചില അതിന് പറയുന്ന പേരാണ് ദ്രവ്യയജ്ഞം. ദ്രവ്യം കൊണ്ട് നമ്മൾ പൂജിക്കുക, അതാണ് ദ്രവ്യയജ്ഞം എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് പറയണത് ഒരു സെക്കൻഡ്, തപോയജ്ഞത്തിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ചാതുർമാസ വൃദ്ധങ്ങൾ, നമ്മൾ പലതരം വൃദ്ധങ്ങൾ എടുക്കും. അതായത് നമുക്ക് ഉപരിലോകത്തിലേക്ക് പോവാൻ, ആത്മീയമായ ഉന്നത ഗ്രഹങ്ങളിലേക്ക് കടക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ചില നിയമങ്ങളും കുറെ വൃദ്ധങ്ങൾ എടുക്കും. അതിനെയാണ് പറയുന്നത് തപോയജ്ഞം എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് പറയുന്നതാണ് യോഗയജ്ഞം. യോഗയജ്ഞത്തിൽ വരുന്നതാണ് അഷ്ടാംഗ യോഗം, ഹഠയോഗം, പിന്നെ അതുപോലെ തീർത്ഥാടനകൾ നടത്തുന്നതും ഇതൊക്കെ വരുന്നത് യോഗയജ്ഞങ്ങൾ എന്ന് പറയുന്നത്. പിന്നൊരു യജ്ഞത്തിന്റെ പേരാണ് സ്വാതിയജ്ഞം. അതായത് പറയുന്നത് വൈദിക സാഹിത്യങ്ങൾ, ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രങ്ങൾ, സാഖ്യശാസ്ത്രം എന്നിവയൊക്കെ വായിച്ച് പഠിക്കുക. അതൊക്കെ ചെയ്യുമ്പോൾ സാധ്യ. അപ്പൊ 4 തരം യജ്ഞങ്ങൾ പറ്റി പറയുന്നതാണ്. ഒന്ന് ദ്രവ്യയജ്ഞം, അടുത്തത് പറയുന്നത് തപോയജ്ഞം, പിന്നെ പറയുന്നതാണ് യോഗയജ്ഞം, പിന്നെ പറയുന്നതാണ് സ്വാതിയജ്ഞം. അങ്ങനെ 4 തരം യജ്ഞക്കുള്ളിൽ കൂടിയും നമുക്ക് ഈ അവസ്ഥ എന്ന് പറഞ്ഞാൽ ആത്മീയമായിട്ടുള്ള അവസ്ഥ നമുക്ക് കൈവരിക്കാൻ കഴിയും. അതിന്റെ ഒരു മാർഗമാണ്. അപ്പൊ ആദ്യമേ ദ്രവ്യയജ്ഞം എന്ന് പറയുമ്പോൾ നമ്മളെ പല കാര്യങ്ങളും നമ്മൾ ത്യാഗം ചെയ്യുക. അതാണ് പറയുന്നത്. ആശുപത്രികള്, വൃദ്ധമന്ദിരങ്ങൾ, അതായത് ഇതൊക്കെ നമുക്ക് ചെയ്തു പോവാം. അതൊരു മെത്തേഡ്. പിന്നെ അടുത്ത മെത്തേഡ് എന്ന് പറയുമ്പോഴാണ് നമുക്ക് വൃദ്ധങ്ങൾ എടുക്കണം. പലതരം അതിന് കഠിനമായിട്ടുള്ള വൃദ്ധങ്ങൾ നമുക്ക് എടുക്കാം. അതാണ് തപോയജ്ഞം എന്ന് പറഞ്ഞത്. പിന്നെ പറഞ്ഞ നമ്മള് യോഗ സിദ്ധികൾ കൈവരിക്കാൻ പറ്റുള്ള ഹഠയോഗം, അഷ്ടാംഗയോഗം, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിലേക്ക് പോണതൊക്കെ ആത്മീയമായി ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അത് യോഗയജ്ഞം എന്ന് പറയും. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠനങ്ങൾ, സാഖ്യശാസ്ത്രമാണെങ്കിൽ, വേദസൂത്രങ്ങളാണെങ്കിൽ, ഉപനിഷത്തുകളൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക. അതും നമ്മള് ആത്മീയമായിട്ടുള്ള ഉയർച്ചയ്ക്ക് കാരണമായി തീരും. അടുത്ത ശ്ലോകം. അപാനേ ജുഹതി പ്രാണം പ്രാണപാന തഥാ പരേ പ്രാണപാനാഗതി രുദ്ര പ്രാണയാമ പരായണ അപരേ നിഹതാഹാര പ്രാണം പ്രാണേഷു ജുഹതി.
പിന്നെ ഇതിനെ പറ്റി പറയാണ് ശ്വാസചലനത്തെയും ഉച്ചശ്വാസത്തെയും ഉച്ചചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധനം ചെയ്ത് സമാധിയിൽ വർദ്ധിപ്പിക്കാൻ താല്പര്യമുള്ളവർ ചിലരുണ്ട്. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തി അവസാനം സമാധിസ്ഥരാകുന്നു. മറ്റു ചിലവർ ആഹാര നിരോധനത്താൽ ഉച്ഛ്വാസത്തെ അതിൽ നിന്ന് ഹോമിക്കുന്നു. ഇപ്പൊ ഇത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക് ആയിട്ട് പറഞ്ഞു വരുന്നത് യോഗനെ പറ്റിയാണ്. ഇൻഡയറക്റ്റ് ആയിട്ട് യോഗയിൽ തന്നെ പല രീതിയിലുള്ള യോഗകളുണ്ട്. അപ്പൊ അതിൽ ശ്വാസത്തിനെ നിയന്ത്രിക്കുന്ന യോഗത്തെ പറ്റിയാണ് പറയുന്നത്. ശ്വാസ നിയന്ത്രണത്തിനായുള്ള ഈ യോഗ പ്രക്രിയ പ്രാണായാമം എന്ന് പറയപ്പെടുന്നു. ആരംഭത്തിൽ ഹഠയോഗ പ്രക്രിയ പ്രകാരം വ്യത്യസ്തമായ ആസനങ്ങൾ അവലംബിച്ചുകൊണ്ടാണ് ഇത് ശീലിക്കുന്നത്. നമ്മൾ ശ്വാസത്തെ നിയന്ത്രിച്ചിട്ട് നമ്മൾ ലാസ്റ്റ് എന്താണ് പറഞ്ഞത്, നമുക്ക് കുറച്ച് കഴിഞ്ഞ ശ്ലോകത്തിൽ പഠിച്ചല്ലേ. കാരണം നമ്മളെ മനസ്സിനെയാണ് അൾട്ടിമേറ്റ് എത്തിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് അല്ലെങ്കിൽ ആത്മാവിനെയാണ് നമ്മളെ കൺട്രോൾ, ആത്മാവിന്റെ കൺട്രോളിൽ വരണം. ആത്മാവ് ചിന്തിക്കുന്നിടത്ത് നമ്മൾ കാര്യങ്ങൾ പോകാൻ പറ്റുള്ളൂ. അപ്പൊ അതിലേക്ക് ചെയ്യാൻ പറ്റുള്ള പല മാർഗങ്ങളാണ്. അതിനൊന്നാണ് ശ്വാസത്തെ നിയന്ത്രിച്ച്, അങ്ങനെ ആ ശ്വാസം നിയന്ത്രിക്കുന്ന പല മാർഗങ്ങളൊന്ന് ഹഠയോഗം, അഷ്ടാംഗ, ഇതൊക്കെ അതിന്റെ ഒരു സെക്ഷൻസ് ആണ്. അങ്ങനെ ചെയ്യാം. ആത്മസാക്ഷാത്കാരം പുരോഗതിക്ക് വേണ്ടിയും ഇന്ദ്രിയ സമന്വയത്തിന് വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട പ്രക്രിയകളാണ്. ഇതൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞത് എന്താണ്? അൾട്ടിമേറ്റ് ആത്മീയ സാക്ഷാത്കാരം അല്ലെങ്കിൽ ഇന്ദ്രിയത്തിനെ നിയന്ത്രിക്കാം. ഇതിനുള്ള മാർഗങ്ങളാണ് ഇതൊക്കെ പറഞ്ഞു വരുന്നത്. ഇത് ചെയ്യാൻ ഇതെന്നല്ല, പല രീതിയിലുണ്ട്. ഇതിലൊരു മെത്തേഡാണ് അഷ്ടാംഗ യോഗം അല്ലെങ്കിൽ ധ്യാനയോഗം, മെഡിറ്റേഷൻ, ഇതൊക്കെ ഒരേ ട്രാക്കിൽ വരുന്നതാണ്. ഹഠയോഗ ആയാലും ഇതൊക്കെ ഒരു രീതിയിൽ വരുന്നതാണ്. അപ്പൊ ഇതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കാം. അതിനുള്ള മെത്തേഡുകളാണ് ഇതൊക്കെ. ശരീരത്തിനുള്ള വായുവിനെ നിയന്ത്രിച്ച് തിരിച്ചു വിടുന്നതാണ് ഈ പരിശീലനം. അപ്പൊ ശരീരത്തിലുള്ള ആ വായുകളെ നിയന്ത്രിക്കുക, അതാണ് ഇതിന്റെ ലക്ഷ്യം. ഈ അഷ്ടാംഗ യോഗം അല്ലെങ്കിൽ ഏതെങ്കിലും ഉള്ള മെഡിറ്റേഷൻ, ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രാണനെ അല്ലെങ്കിൽ ആ ശ്വാസത്തെ നമ്മള് നിയന്ത്രിക്കുക എന്ന് പറയുന്നത്. അതിന് പല രീതിയിൽ പറയുന്നുണ്ട്. നമ്മള് ആ പ്രാണനെ നമ്മളെ ശ്വാസത്തെ നിയന്ത്രിക്കുന്ന രീതികൾ പല രീതിയിൽ പറയുന്നുണ്ട്. അതിൽ പറഞ്ഞു ഉച്ഛ്വാസത്തിൽ ശ്വാസത്തെ അമർപ്പിതമാകുമ്പോൾ രേചകമെന്നും വായുഭാഗങ്ങൾ രണ്ട് സ്തംഭിക്കുമ്പോൾ കുംഭകം യോഗം എന്ന് പറഞ്ഞു. അതിൽ തന്നെ കുറെ സെക്ഷൻസ് ഉണ്ട്. അതിൽ രണ്ടും പല രീതിയിൽ പറഞ്ഞു. ഒരെണ്ണമാണ് രേചകം, ഒന്ന് അതുപോലെ തന്നെ കുംഭകം എന്നൊക്കെ പല മെത്തേഡ് ഉണ്ടെന്ന് മനസ്സിലാക്കിയാൽ മതി. അത് അപ്പൊ കുംഭക യോഗം പരിശീലനം കൊണ്ട് യോഗി തന്റെ ജീവിതത്തിന്റെ ദൈർഘ്യം അനേകം വർഷങ്ങളായി വർദ്ധിപ്പിക്കാൻ കഴിയും. അപ്പൊ യോഗ്യ സിദ്ധികൾ അവർക്ക് കിട്ടും എന്ന് പറഞ്ഞു. അപ്പൊ അതിലൊരു മെത്തേഡാണ് കുംഭക യോഗം എന്ന് പറഞ്ഞ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ജീവിത ദൈർഘ്യം തന്നെ അനേകം വർഷങ്ങളായിട്ട് നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയും. അതെന്തിനാ ചെയ്യുന്നത്? അത്രയും കാര്യം ചെയ്താലേ ചിലപ്പോൾ നമുക്ക് അതിന് ഈ ജന്മത്തിൽ തന്നെ അവർക്ക് കടക്കണമെങ്കിൽ നമുക്ക് ഈ പല കാര്യങ്ങളും ഈ ജന്മത്തിൽ തീർക്കേണ്ടതുണ്ടാവും. അപ്പൊ ഈ ജന്മം തന്നെ അവർ നീട്ടും. അതുകൊണ്ട് പറഞ്ഞു അങ്ങനെ അനേകം വർഷങ്ങളായി വർദ്ധിപ്പിക്കുന്നു. പക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ച് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭക്തനാണ് കേട്ടോ. നമ്മൾ സാധാരണ രീതിയിലുള്ള ജനറലായിട്ട് ചിന്തിക്കരുത്. ഭക്തൻ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കും നമ്മളെല്ലാവരും ഭക്തന്മാർ, അതല്ല ചിന്തിക്കേണ്ടത്. ഒരു പ്യുവർ ഡിവോട്ടി 100% പൂർണ്ണതയിലേക്ക് ആയ വ്യക്തി എന്താണ് ഒരിക്കലും അത് ചിന്തിക്കില്ല. കാരണം സമയം ദൈർഘ്യം കൂട്ടാനൊന്നും ചിന്തിക്കില്ല. ഫുൾ ടൈം ഭഗവാന്റെ കാര്യങ്ങളിൽ മാത്രം മുഴുകിയിരിക്കുള്ളൂ ഭക്തി. അപ്പൊ അതിനൊരു സ്വാർത്ഥ താല്പര്യം ഒരിക്കലും ഭക്തൻ ഉണ്ടാവില്ല. പിന്നെ അടുത്ത ശ്ലോകം സർവേപ്യത യജ്ഞവിദോ യജ്ഞാശിബിത കൽമഷ യജ്ഞശിഷ്ടാമൃത പൂജ്യോ യാന്തി ബ്രഹ്മ സനാതനം. യജ്ഞ ഉദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞത്തിന്റെ പാപപ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃത് നുകരുന്നവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അപ്പൊ ഇവർക്കൊക്കെ ഈ യോഗികളും അതുപോലെ തന്നെ ഭക്തരും, അതായത് ആ ലെവലിലേക്ക് അവർ ഉയർന്നു കഴിഞ്ഞാൽ, മനസ്സിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മള് പരമമായ പാദത്തിലേക്ക് സനാതനമായ വ്യോമത്തിലേക്ക് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുക. അവിടെ എത്തിയെന്നല്ല പറഞ്ഞത്, നമ്മൾ അവിടേക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്ത് എവിടെ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ മനസ്സിനെ നിയന്ത്രിച്ചിരിക്കണം. അതിനുള്ള മെത്തേഡുകളാണ് പറഞ്ഞത്. നമ്മൾ പറയുന്നത് ഒന്ന് നമ്മള് വേദങ്ങള് വായിച്ചുകൊണ്ടിരിക്കുക, അതുപോലെ തന്നെ തത്വചിന്തനകള്, പിന്നെ അതേപോലെ തന്നെ യോഗ പരിശീലനങ്ങള്, അതേപോലെ തന്നെ മെഡിറ്റേഷൻ, ഇതെല്ലാ കാര്യങ്ങളും നമ്മൾ എന്താ ചെയ്യണം, ഇതൊക്കെ ഇതിനുള്ള ഒരു മാർഗമാണ്. ഇത് ചെയ്യാണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് നമുക്ക് ഭക്തിയിലോ അല്ലെങ്കിൽ പറയണ പോലെ സനാതന വ്യോമത്തിലേക്ക് നമുക്ക് ഉയരാൻ കഴിയില്ല. അതാണ് പറഞ്ഞു വരുന്നത്. അടുത്ത ശ്ലോകം നായം ലോകസ്തു യജ്ഞസ്താ കുതോനോ കുരു സത്തമ
ഒരു ശ്രേഷ്ഠ യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്ത് സന്തുഷ്ടമായി ജീവിക്കാനായില്ല, പിന്നെയല്ലേ പരലോകത്തിൽ എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില ജീവിതത്തിൽ സ്വതന്ത്രമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഭഗവാനെ സന്തോഷിപ്പിക്കേണ്ടതുണ്ട്, നമുക്കറിയാം. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പൂജ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടതുണ്ട്. അതാണ് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു ചിട്ടയുണ്ട് അല്ലെ. നമുക്ക് ഇതൊക്കെ ചെയ്തതിന് എന്തിനാണ് ഇങ്ങനെ ചെയ്താലേ മാത്രമേ നമുക്ക് ഈ ലോകത്തിൽ തന്നെ ഈ ലോകത്തിൽ നിന്ന്, അതായത് ഇഹലോകത്തിനും പരലോകത്തിനും സന്തോഷം ഉണ്ടാകണമെങ്കിൽ നമ്മൾ യജ്ഞങ്ങൾ അനുഷ്ഠിച്ചിരിക്കണം. മനുഷ്യ ജന്മം, ധർമ്മം, സാമ്പത്തിക മേൽമ, നിയന്ത്രിതമായ ഇന്ദ്രിയ സുഖഭോഗം, അവസാനമായി ക്ലാസിൽ നിന്ന് പൂർണ്ണമായി മോചനം നേടാനുള്ള ഉപായം എന്നിങ്ങനെ വഴിക്ക് നിർദ്ദേശിച്ചുകൊണ്ട് രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ വേദങ്ങൾ നൽകുന്നുണ്ട്. അപ്പൊ വേദങ്ങളിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് നമ്മളെ ഈ ജന്മം, മനുഷ്യ ജന്മം എങ്ങനെ പൂർണ്ണമാക്കാം നല്ല രീതിയിൽ. പിന്നെ അതേപോലെ ധർമ്മം, സാമ്പത്തിക മേൽമ, നമ്മൾ എങ്ങനെ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയങ്ങളെ നമ്മൾ എങ്ങനെ നിയന്ത്രിക്കേണ്ടത്. നമുക്ക് സുഖഭോഗം വേണം, പക്ഷെ എന്നാലും അതെങ്ങനെ നിയന്ത്രിച്ചു കൊണ്ടുപോവാ. അവസാനമായി ഈ ക്ലേശങ്ങളിൽ നിന്ന് നാം എങ്ങനെ മുന്നേറാം, ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മൾ ജീവിച്ചു പോയി കഴിഞ്ഞാൽ മാത്രമേ അൾട്ടിമേറ്റ് നമ്മൾ പറയുന്ന അർത്ഥധർമ്മ കാമ മോക്ഷ എന്ന മോക്ഷത്തിലേക്ക് നമ്മൾ കടക്കുള്ളൂ. ശരീരത്തിന് വേണ്ടുന്ന ഭക്ഷണം ഉണ്ടായാൽ സ്വാഭാവികമായി പിന്നീടുള്ള ആവശ്യം ഇന്ദ്രിയ സുഖമാണ്. നമ്മൾ എല്ലാവരുടെ ബേസിക് എന്ന് പറയുന്നത് ഭക്ഷണമാണ് അല്ലെ. അത് കഴിയുമ്പോഴാണ് ഇപ്പൊ നെക്സ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ ഇന്ദ്രിയ സുഖങ്ങളാണ്. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങൾ വേണം നമുക്ക്, പക്ഷെ അത് നിയന്ത്രണമായിട്ട് കൊണ്ടുപോയിരിക്കണം. അതുപോലെ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ ജന്മത്തിൽ ഒരു സുഖജീവിതം പ്രതീക്ഷിക്കാൻ കഴിയില്ല എന്നാ പറയുന്നത്. അങ്ങനെ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട് അല്ല, എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ആക്ഷനും ഞാൻ തന്നെ എടുത്തിരിക്കണം. അത്രയുള്ള കണ്ടീഷൻ, വേറെ ഒന്നുമില്ല. അത് എന്ത് ചെയ്താലും അതിന്റെ ആക്ഷൻ, നല്ലത് കഴിഞ്ഞാൽ നല്ലത്, ചീത്ത ചെയ്താൽ ചീത്ത. അത് നമ്മൾ മനസ്സിലാക്കണം, അത്രേ ഉള്ളൂ. ആ കാര്യം ഭഗവാനെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ എടുത്തെത്തും. ഭഗവാൻ വിളിച്ചിട്ടില്ലെങ്കിൽ ഭഗവാൻ നമ്മളെ എടുത്തെത്തൂല, അത്രേ ഉള്ളൂ. കാരണം ആയ ഭക്തന് വേണ്ടിയാണ് ഭഗവാൻ ജീവിക്കുന്നത്. ഭഗവാൻ എന്ന് പറയുന്നത് ഭക്തന്റെ ഉള്ളിലാണ് ഭഗവാൻ, അതാണ് ആ പോയിന്റ്. ഏവം ബഹുവിധ യജ്ഞ വിദതോ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദ്ധിതാൻ സർവാനേവം ജാത വിമോഷസേ. പല വിധത്തിലുള്ള യജ്ഞങ്ങൾ വേദസമ്മതങ്ങളാണ്. ഇവ എല്ലാവിധ കർമ്മങ്ങളിൽ നിന്നുള്ളവായതാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യുന്ന വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്? എല്ലാ കാര്യങ്ങളും എന്താണ് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിലാണ് എല്ലാ യജ്ഞങ്ങളും നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. ഈ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മുക്തി നേടാം. അപ്പൊ അതില് ആദ്യത്തെ പല സെക്ഷനില് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും, പിന്നത്തെ സെക്ഷനിൽ പിന്നെ ഇത് നമ്മൾ മനസ്സിലാക്കി എന്തിനാണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത് നമ്മൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നിനക്ക് മുക്തി നേടാം. അതിലുള്ള കാര്യങ്ങൾ ചില കാര്യങ്ങൾ മാത്രമല്ല എടുക്കേണ്ടത്, അത് എല്ലാ കാര്യങ്ങളും ഭഗവത്ഗീത നമ്മൾ പറയില്ലേ, ഒരു ക്ലാസ് കേട്ടപ്പോൾ എല്ലാ 700 ശ്ലോകങ്ങളും ഇമ്പോർട്ടൻസ് ആണ് അല്ലെ. അപ്പൊ 700 ശ്ലോകങ്ങളിൽ ഒരു 10 ശ്ലോകം 20 ശ്ലോകം പോയി കഴിഞ്ഞാൽ നമ്മൾ ആ കൺസെപ്റ്റ് തന്നെ മാറിപ്പോകും. അപ്പൊ അതാണ് പറഞ്ഞത്. അതേപോലെ തന്നെ വേദങ്ങളിലുള്ള എല്ലാ കാര്യങ്ങളും, അതിൽ എനിക്ക് ഇഷ്ടമുള്ള ശ്ലോകം അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള യജ്ഞങ്ങൾ മാത്രമല്ല എടുക്കേണ്ടത്, അതിലെല്ലാതും നമ്മൾ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കണം. പലതരത്തിലുള്ള പ്രവർത്തകർ അനുയോജ്യ വിധത്തിലുള്ള പലതരത്തിലുള്ള യജ്ഞങ്ങൾ വേദങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ സ്വഭാവത്തിനും നമ്മളെ ഇന്ദ്രിയ സുഖങ്ങൾക്കനുസരിച്ച് ഓരോ വ്യക്തികൾക്കും ഓരോ രീതിയിലായിരിക്കും ആഗ്രഹങ്ങൾ ഉണ്ടാവുക അല്ലെ. അപ്പൊ അതിനനുസരിച്ചാണ് യജ്ഞങ്ങൾ വേദങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓരോ ഗ്രൂപ്പിനും ഓരോ രീതിക്കും ഓരോ മനുഷ്യർക്കും എങ്ങനെ ചെയ്യണം. പലരും പല രീതിയിലും. അത് ഞാൻ പറഞ്ഞത്, നമ്മൾ ക്ലാസ് റൂമിലാണെങ്കിൽ ഒരു 10 പേര് 100 പേരുണ്ടെങ്കിൽ അതിൽ 10 പേര് നന്നായിട്ട് പഠിക്കുന്നവരുണ്ട്. അപ്പൊ അവർക്ക് ഒരു രീതി, മറ്റുള്ളവർക്ക് അങ്ങനെ. അതേപോലെ തന്നെയാണ് വേദങ്ങളില് അത് ചെയ്തിട്ട് അതേപോലെയാണ് നമ്മൾ മുന്നേറേണ്ടതെന്ന് പറയുന്നത്. മനുഷ്യ ശരീരമായ ബോധത്തിൽ മുഴുകി നിൽക്കുക ആയതിന് യജ്ഞങ്ങളാൽ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ അനുഷ്ഠിക്കാവുന്ന വിധത്തിലാണ് വിഭാവന ചെയ്തിട്ടുള്ളത്. അതിന് മനുഷ്യൻ എന്ന് പറയുമ്പോൾ എന്താണ്? ശരീരമാണ് അല്ലെ. അപ്പൊ ശരീരത്തിലും എന്തൊക്കെ ഉണ്ടാവും? ശരീരം ഉണ്ടാവും, മനസ്സുണ്ടാവും, ബുദ്ധി ഉണ്ടാവും. ഈ 3 കാര്യം നമ്മുടെ ശരീരത്തിലുള്ളതാണ്. അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും വിഭാവന ചെയ്തിട്ടുണ്ട്. എന്തായാലും ഭൗതിക പ്രകൃതി നമ്മൾ എത്തിക്കഴിഞ്ഞ് അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് നമ്മൾ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ചെയ്യണം. ശ്രദ്ധാൻ ദ്രവ്യമയജ്ഞാത് ജ്ഞാനയജ്ഞ പരന്തപ സർവ കർമാഖിലം പാർത്ത ജ്ഞാനേ പരിസമാപ്യതേ. ശത്രുജ്ഞ, ദ്രവ്യയജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം.
ഹേ പാർത്ഥ, സർവ കർമ്മത്യാഗങ്ങൾ ഒടുവിൽ ചെന്നെത്തുന്ന ദിവ്യമായ ജ്ഞാനത്തിലാണ്. എല്ലാതും ത്യജിക്കുക എന്നുള്ള രീതിയാണ് സർവ്വ പരിത്യാഗം എന്ന് പറഞ്ഞത്. അത് നമ്മൾ ആ അവസ്ഥയിലേക്ക് എത്തും, അത് പെട്ടെന്നല്ല. അപ്പൊ അതിൽ തന്നെ പല സെക്ഷനാണ് പറഞ്ഞ, ഒന്ന് ദ്രവ്യയജ്ഞം, അതേപോലെ തന്നെ ജ്ഞാനയജ്ഞം, അങ്ങനെ പല യജ്ഞങ്ങളിൽ കൂടിയും നമ്മൾ പതുക്കെ പതുക്കെ ലാസ്റ്റ് അൾട്ടിമേറ്റ് ഭഗവാനിലേക്ക് നമ്മൾ എത്തും. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും കമ്പയർ ചെയ്യുമ്പോൾ പറഞ്ഞാണ് നമ്മൾ ദ്രവ്യയജ്ഞം എന്ന് പറഞ്ഞ ജ്ഞാനയജ്ഞത്തിനേലും കുറച്ച് താഴെയുള്ളതാണ്. അതാണ് ഇതിൽ പറയുന്നത്. അതായത് വിവിധ യജ്ഞകർമ്മങ്ങളെ കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ടത് ഒരു രഹസ്യമുണ്ട്. കർത്താവിന്റെ പ്രത്യേക വിശ്വാസത്തിനനുസരിച്ച് യജ്ഞങ്ങൾ ചിലപ്പോൾ വ്യത്യസ്ത രൂപം കൊള്ളും. ഒരാളുടെ വിശ്വാസം അതീന്ദ്രിയ ജ്ഞാനത്തിൽ എത്തിച്ചേരുമ്പോൾ അയാൾ അത്രയും ജ്ഞാനം സിദ്ധിക്കാത്ത ദ്രവ്യയജ്ഞത്തിൽ മാത്രം തൽപരനായ കർത്താവിനേക്കാൾ ശ്രേഷ്ഠമാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ അതിന് ദ്രവ്യയജ്ഞം നമ്മൾ പറഞ്ഞല്ലേ, പല ഇത് പണിയുന്നത് നമ്മളെ വൃദ്ധസദനങ്ങൾ, ഇതൊക്കെ പറഞ്ഞ ദ്രവ്യത്തെ നമ്മള് യജ്ഞമായിട്ട് ഉപയോഗിക്കാം. ദ്രവ്യത്തെ നമ്മള് പരിത്യജിക്കേണ്ടതായിട്ട് മറ്റുള്ള നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ ദ്രവ്യയജ്ഞം. അപ്പൊ ജ്ഞാനയജ്ഞം എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കാം നമ്മളല്ലേ. അപ്പൊ അത് അടുത്ത സെക്ഷനിൽ നമ്മൾ പറഞ്ഞു ജ്ഞാനയജ്ഞം എന്ന് പറഞ്ഞു. അപ്പൊ ഞാനെന്ന അറിവ് കിട്ടിയാലല്ലേ നമുക്ക് ഭഗവാനിലേക്ക് കൂടുതൽ കണക്ട് ആവാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയാണ് അത് പറഞ്ഞത്. അപ്പൊ ജ്ഞാനയജ്ഞം എന്ന് പറഞ്ഞാൽ ദ്രവ്യയജ്ഞത്തിലേക്ക് കടക്കാം. നമുക്കറിയാം എന്താണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് ശരിക്കും മനസ്സിലാവും അല്ലെ. അപ്പൊ അത് ആ മാർഗമാണ് ശരിക്കും ദ്രവ്യയജ്ഞത്തിനേലും ബെറ്റർ എന്ന് മാത്രം. പക്ഷെ അത് തെറ്റെന്നൊരിക്കലും പറയണില്ല. അത് ജ്ഞാനയജ്ഞം കൂടാതെ അനുഷ്ഠിക്കുന്ന യജ്ഞങ്ങൾ കേവലം ഭൗതിക കർമ്മങ്ങളാണ്. അപ്പൊ നമ്മള് എന്തിനാണ് ഞാനിതൊക്കെ ചെയ്യണം എന്നുള്ള അറിവ് നമുക്ക് ഉണ്ടായിരിക്കണം. അല്ലാന്ന് വെച്ചാൽ ഭൗതിക കർമ്മങ്ങളായി മാറിപ്പോകുന്ന പറയുന്നത്. അതീന്ദ്ര ജ്ഞാനതലത്തിൽ ഉയർപ്പെട്ട ആ കർമ്മങ്ങൾ ആധ്യാത്മിക നിലയിലായി തീരും. അപ്പൊ നമ്മളത് ചെയ്യുന്ന കർമ്മങ്ങൾ ആത്മീയ തലത്തിലേക്ക് ആത്മീയ തലത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ അതീന്ദ്രിയ അവസ്ഥയായി കഴിഞ്ഞു. അത് പറഞ്ഞ് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാനെ അർപ്പിച്ച് ചെയ്യണം എന്ന് പറഞ്ഞതിന്റെ കാരണം അതാണ്. അതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥ. ഇപ്പൊ നമ്മൾ പറയും നമ്മൾ പ്രസാദം കഴിക്കുന്ന സമയത്ത് ഭഗവാന് നമ്മൾ കണക്ട് ചെയ്യും അല്ലെ. അപ്പൊ അത് അതിന് പല കാര്യമുണ്ട്, ഒരു കാര്യമല്ല. നമ്മൾ അതിനെ ഏറ്റവും സിമ്പിൾ ആയിട്ട് ഭൗതികമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും പറയുന്നത് വെച്ചാൽ ഇന്ദ്രിയങ്ങളെ നമ്മൾ അപ്പം തന്നെ നിയന്ത്രിക്കണല്ലേ. നമ്മളെ നാവിനെ നിയന്ത്രിക്കണം ആ സമയത്ത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഭഗവാന് കൊടുത്തു, അത് കഴിഞ്ഞിട്ട് അതിന്റെ മന്ത്രങ്ങൾ ചൊല്ലി അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ. അപ്പൊ അത്രയും നമ്പർ തന്നെ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ നാവിനെ നിയന്ത്രിക്കണം. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം അവിടെ തന്നെ വരുന്നു. അതേപോലെ എല്ലാ കാര്യങ്ങളും ബേസിക് അതൊക്കെയാണ്. കാരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ നമുക്ക് മുന്നിലേക്ക് കടക്കാൻ കഴിയില്ല. പിന്നെന്ന് പറഞ്ഞ ബലോധിഷ്ഠം എന്ന നിലയ്ക്ക് കർമ്മകാണ്ഡമെന്നും മറ്റു ചിലപ്പോൾ ജ്ഞാനാധിഷ്ഠങ്ങളായ നിലയ്ക്ക് ജ്ഞാനകാണ്ഡമെന്നും വിളിച്ചു വന്നു. അപ്പൊ വേദങ്ങളിൽ പല സെക്ഷൻ ഉണ്ട്. ചിലപ്പോൾ അതിനെ കർമ്മകാണ്ഡം, ആദ്യത്തെ സെക്ഷൻ കർമ്മകാണ്ഡം എന്നാ പറയുന്നത്. അവിടെ വരുമ്പോൾ നമുക്ക് ബലങ്ങൾ, നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങൾക്ക് ബലം നമുക്ക് ലഭിക്കും, ഭൗതികമായിട്ടുള്ള ബലങ്ങൾ നമുക്ക് ലഭിക്കും. അപ്പൊ ആ രീതി ഉണ്ടായില്ല. അപ്പൊ അതിനെ പറയണത് കർമ്മകാണ്ഡമെന്നും. അതേപോലെ നമുക്ക് ജ്ഞാനങ്ങൾ ആത്മീയതയിലേക്ക് ഉയരേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ സിമ്പിൾ ആയിട്ട് പറഞ്ഞ ഭഗവാന്റെ നാമം ചെയ്യുക, അതുപോലെ തന്നെ യമനിയമങ്ങൾ പാലിക്കുക. ഇതൊക്കെ എന്താണ് ജ്ഞാനമല്ല. ആ ജ്ഞാനത്തിൽ കൂടെ നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പൊ ആ ജ്ഞാനഗണം അങ്ങനെ പല സെക്ഷൻ. ഇപ്പൊ ഉപനിഷത്തുകൾക്ക് എന്ന് പറഞ്ഞ തത്വജ്ഞാനമാണ് അല്ലെ. ശരിക്കും ആ ജ്ഞാനം നമുക്ക് ലഭിക്കണം. അഹം ബ്രഹ്മാസ്മി തത്വമസി ഇതൊക്കെ എന്ന് പറഞ്ഞ ബേസിക് ആയിട്ടും ഉപനിഷത്തിന്റെ മന്ത്രങ്ങളാണ് അല്ലെ. അപ്പൊ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? ആത്മീയതയിലേക്കുള്ള ജ്ഞാനം നമുക്ക് ലഭിക്കുകയാണ്. അതൊക്കെയാണ് ആ പറയുന്നത്. അതാണ് ജ്ഞാനകാണ്ഡത്തിൽ വരുന്ന സെക്ഷൻസ് വരുന്നത്. അതൊക്കെയാണ്. പിന്നെ 34ാമത്തെ ശ്ലോകം. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേയ സേവയാ ഉപദേശാന്തിതേ ജ്ഞാനം ജ്ഞാനീനാശ്ച ദർശനഃ. ഒരു ആത്മീയ ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. ഈ ശ്ലോകത്തിലാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഈ ശ്ലോകത്തിലാണ് ഭഗവാൻ പറയുന്ന ഒരു ഗുരുവിന് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. ഒരു അധ്യാത്മിക ഗുരുവിനെ സമീപിച്ചിരിക്കണം. ആത്മീയതയിലേക്ക് നമുക്ക് കടക്കണമെങ്കിൽ നമ്മൾ ജനറൽ ആയിട്ടുള്ള നമ്മളൊരു പ്രത്യേകിച്ച് നമ്മൾ കേരളക്കാരെ മലയാളികളെ സംബന്ധിച്ച് നമുക്ക് ഭഗവാനെ അക്സെപ്റ്റ് ചെയ്യാം, പക്ഷെ ഗുരുക്കന്മാരെ അക്സെപ്റ്റ് ചെയ്യാൻ ചെറിയൊരു വിഷമമാണ് അല്ലെ. കാരണം എന്തോ നമുക്കറിയില്ല. അതിന് കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഭൗതിക ലോകത്ത് അനേകം ഗുരുക്കന്മാരുണ്ട്. അവർ കൂടുതലും ഇങ്ങനത്തെ രീതിയിലുള്ള ഗുരുക്കന്മാർ, അവരെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഭക്തരെ പറ്റിക്കുന്ന രീതിയിൽ. അപ്പൊ അങ്ങനെ കണ്ടിട്ടായിരിക്കാം നമുക്കൊരു മെന്റാലിറ്റി വന്നിട്ടുള്ളത്. പക്ഷെ എന്നിരുന്നാലും കറക്റ്റ് ആയിട്ട് ഭഗവാൻ പറയുന്ന ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത് ഒരു അധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. ഒരു ഗുരുവിൽ കൂടിയല്ലാതെ നമുക്ക് സത്യത്തെ മനസ്സിലാക്കാൻ കഴിയില്ല.
ക്ലിയർ കട്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിട്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച ആൾ എന്ന് പറയുന്നത് ഗുരുവായിരിക്കും. അല്ലാണ്ട് നമുക്ക് നമുക്ക് ആത്മസാക്ഷാത്കാരം പെട്ടെന്ന് ലഭിക്കില്ല. അപ്പൊ ആ ഗുരുവിന് ആ സത്യം മനസ്സിലായിട്ടുണ്ട്. ആ ഗുരുവിന് മനസ്സിലായ കാരണം കൊണ്ടാണ് അദ്ദേഹത്തിന് നമുക്ക് അത് ലഭിക്കുള്ളൂ അല്ലെ. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സയൻസ് പഠിച്ച ടീച്ചറെ സയൻസ് നമുക്ക് പഠിപ്പിക്കാൻ പറ്റില്ല, സയൻസ് ആയിട്ട് മാത്സ് ടീച്ചറെ എടുത്തു കഴിഞ്ഞാൽ മാത്സ് പഠിക്കാൻ പറ്റും എന്ന് പറഞ്ഞ പോലെ ആ സത്യം അറിഞ്ഞതാണ് ഗുരുക്കന്മാർ. ആ ഗുരുക്കം പ്രത്യേകിച്ച് ആചാര്യ പരമ്പര, അവരുടെ ലക്ഷ്യം തന്നെ ആത്മസാക്ഷാത്കാരം. ആ ഗുരു പരമ്പരയിൽ എൻട്രി ചെയ്യണമെങ്കിൽ തന്നെ നമ്മൾ ചില റൂൾസും റെഗുലേഷൻസ് ഫില്ല് ചെയ്താലേ മാത്രം അതിലേക്ക് അവര് എൻട്രി എടുക്കുള്ളൂ. അപ്പൊ ആ എൻട്രിയിൽ എടുത്തു കഴിഞ്ഞ് പിന്നെ അത്ര അവർ കൺഫേം ആയി ആ ലെവലിൽ തന്നെ അവർ നിലനിൽക്കും. അപ്പൊ അങ്ങനത്തെ വ്യക്തികളെ അതിൽ എൻട്രി ചെയ്യും, അല്ലാത്തവരെ അവർ എടുക്കൂല. പ്രത്യേകിച്ച് വലിയ വലിയ പല സമ്പ്രദായങ്ങളും നമ്മുടെ ഇന്ത്യയിലുണ്ട് അല്ലെ. പല സമ്പ്രദായത്തിന് അതിൻ്റെതായ നിബന്ധനകളുണ്ട്. നമുക്ക് പെട്ടെന്ന് ഓരോ സമ്പ്രദായത്തിൽ ചെന്നിട്ട് അങ്ങോട്ട് ജോയിൻ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നമുക്കറിയാം നാഗ സമ്പ്രദായം, ഇതൊക്കെ അങ്ങനെ പല നമുക്ക് നാളെ തോന്നുന്നു ശരി നാളെ തൊട്ട് ഞാൻ ആ സമ്പ്രദായത്തിൽ ചെയ്യുന്ന അവർ അക്സെപ്റ്റ് ചെയ്യില്ല. അവർക്കറിയാം, പ്രത്യേകിച്ച് ഗൃഹസ്ഥരെ അവർ ഒട്ടെടുക്കില്ല. കാരണം വീട്ടിലത്തെ പല കാര്യങ്ങളും ചിന്തിച്ച് അവിടെ ഇരിക്കുമ്പോൾ അവർക്കൊന്നും പ്രാക്ടിക്കൽ അല്ല. അപ്പൊ അങ്ങനെ കുറെ നിയമവലികൾ ഉണ്ട് ഓരോ സമ്പ്രദായത്തിനും അല്ലെ. അപ്പൊ ആ സമ്പ്രദായത്തിൽ നമുക്ക് കടക്കണമെങ്കിൽ അതിന്റെ നിയമങ്ങൾ നമ്മൾ പാലിച്ചേ പറ്റുള്ളൂ. അങ്ങനെ പാലിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആത്മീയമായ പുരോഗതി നമുക്ക് ലഭിക്കും. കാരണം അവർ ആ സത്യം മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ആ സത്യം നമുക്ക് പറയില്ല, നമുക്ക് എഞ്ചിനീയർ പഠിക്കുന്ന മെഡിസിൻ കുറെ എൻട്രൻസ് എക്സാം ഉണ്ട് അല്ലെ. ആ എൻട്രൻസ് എക്സാം പാസ്സായാലോ അതെന്തിനാ അത് വെച്ചിട്ടുള്ളത്? അത്രയെങ്കിലും ക്വാളിറ്റി ഉണ്ടെങ്കിൽ അവൻ എഞ്ചിനീയർ അല്ലെങ്കിൽ എന്താ പറയാ മെഡിസിൻ എന്ത് വേണമെങ്കിലും ആ ലെവലിലേക്ക് അവന് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അവിടെ തന്നെ ഫെയിൽ ആവും. അപ്പൊ അത് കാരണം അതേപോലെ തന്നെ ഇതിൽ കുറെ സിസ്റ്റങ്ങൾ വെച്ചിട്ടുണ്ട്. അത് അവർക്കറിയാം, ആ ഗുരുവിനെ അറിയാം ഇത്രയും ചെയ്ത വ്യക്തിക്കോ ഇത് കടക്കാൻ പറ്റും. അല്ലെങ്കിൽ എന്താ പറയാ, നമ്മള് ഒന്നുകൊണ്ട് റിപ്പീറ്റ് ചെയ്യും, അങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ഈ റിപ്പീറ്റേഷൻ നമ്മൾ ഭക്തിയിൽ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. റിപ്പീറ്റ് ചെയ്ത് ഏതെങ്കിലും ഒരു ഇയർ ചിലപ്പോൾ എൻട്രൻസ് കിട്ടാൻ നമുക്ക് മനസ്സിലായി. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മെത്തേഡ് തന്നെയാണ് ശരിക്കും വൈദിക ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഈ ജന്മയിലെ പല ജന്മങ്ങളും ചിലപ്പോൾ നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഏതെങ്കിലും ഒരു ജന്മത്തിൽ നമുക്ക് ഒരു ഗുരുപരമ്പരയിൽ കണക്ട് ആകാൻ പറ്റും. ആ ഗുരുപരമ്പരയിൽ കണക്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനിലേക്ക് യാത്ര. അപ്പൊ അന്ന് നമുക്ക് ആ ഗുരുവിനെ നമുക്ക് ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഭഗവാൻ ഓരോരുത്തരും ഗുരു തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ ഗുരുവിനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ്. അപ്പൊ അത്ര ഇമ്പോർട്ടന്റ് ആണ് ആ ഗുരു തത്വം. അതാണ് പറഞ്ഞത്. അപ്പൊ പറഞ്ഞ ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗം പ്രയാസമുള്ളതാണ്. ഈസി എന്നല്ല പറഞ്ഞത്, പ്രയാസമുള്ളതാണ്, സംശയമില്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മള് ഭക്തി എന്ന് പറയുമ്പോൾ എല്ലാവരും ചിന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഇരുന്ന് നാമം ജപിക്കുക, അതല്ല. അത് നമ്മൾ അതിൽ രണ്ട് തന്നെ സെക്ഷൻ, ഒന്ന് സോഫ്റ്റ് ഉണ്ട് ഹാർഡ് എന്ന് പറയും. സോഫ്റ്റും വേണം നമുക്ക് മനസ്സിലായി, പക്ഷെ അതിൽ കുറച്ച് ഹാർഡായിട്ട് കുറെ നിയമങ്ങൾ അങ്ങോട്ട് വരുമ്പോൾ നമുക്കത് പറ്റില്ല. അപ്പൊ നമുക്ക് വേറെ പല കാര്യങ്ങളും ചെയ്യാം, പക്ഷെ നിയമങ്ങൾക്ക് വരുമ്പോൾ നമുക്ക് പറ്റില്ല. അതാണ് അത് പറഞ്ഞത്. അത് അത്ര എളുപ്പമുള്ള മാർഗമല്ല. ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞത് എളുപ്പമുള്ള മാർഗമല്ല. അതുകൊണ്ട് ഭഗവാൻ തന്നിൽ നിന്ന് ആരംഭിച്ച ശിഷ്യ പരമ്പര വിശ്വാസന ഒരു ആധ്യാത്മ ഗുരുവിനെ സമീപിക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പൊ ടീച്ചർ, ഇപ്പൊ നമ്മൾ മാത്സ് പഠിക്കാൻ നമുക്ക് വളരെ ടഫാണ്. അപ്പൊ നമ്മൾ എന്ന ടീച്ചറെ കണ്ടുപിടിച്ചാൽ ട്യൂഷൻ ടീച്ചറെ പിടിച്ചിട്ടാണ് നമ്മൾ അത് പഠിച്ച് പോകുന്നത് അല്ലേ. അപ്പൊ നമുക്ക് ഈസി ആയി തുടങ്ങും. അതേപോലെ തന്നെ നമുക്കൊരു ഗുരുവില്ലാതെ നമുക്ക് ഈ ആത്മീയ വിദ്യാഭ്യാസം നടക്കില്ല. ഈ ശിഷ്യ പരമ്പരയിൽ നിന്നുള്ള തത്വത്തെ അനുവർത്തിക്കാതെ ആർക്കും വിശ്വാസന ഗുരു ആകാൻ സാധ്യമല്ല. അപ്പൊ ഗുരു എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ ഒരു ഡെഫിനിഷൻ കൊടുക്കാണ്. ഒരു ശിഷ്യ പരമ്പരയാണ്, ഏതെങ്കിലും ഒരു സമ്പ്രദായം, അതിൽ കുറെ നിയമങ്ങൾ ഉണ്ടാവും. ഇപ്പൊ നമുക്ക് ശങ്കരാചാര്യ എല്ലാവരും നമുക്കറിയാം, പല സമ്പ്രദായങ്ങളുണ്ട്. അപ്പൊ ഏത് സമ്പ്രദായങ്ങളാണെങ്കിൽ അവർക്ക് കുറെ നിയമങ്ങളുണ്ട്. ആ നിയമത്തിൽ നിൽക്കുന്ന വ്യക്തിയായി, അതിന്റെ ഉള്ളിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കണം ആ പരമ്പരയിലുള്ള ഗുരു. അതാണ് പറഞ്ഞത്. അല്ലാതെ ആ ഗുരു ആവാൻ കഴിയില്ല. അതും പറഞ്ഞ ആ ഗുരു പരമ്പരയിലുള്ള ആ ഗുരു ആ നിയമങ്ങൾ ആചാരിക്കാതെയും ശാസ്ത്രങ്ങൾ പഠിക്കാതെയും അത് കറക്റ്റായിട്ട് ആചരിക്കാത്തതും ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അവര് ആ പരമ്പരയിൽ തന്നെ ആ ഗുരുവിനെ തള്ളും. പിന്നെ ആ ഗുരുവിനെ അവർ എടുക്കൂല, ആ വ്യക്തിനെ അവർ അതിലേക്ക് എടുക്കൂല. അതാണ് ആ പരമ്പരയിൽ. ഇപ്പൊ നമുക്കറിയാം, ചിലർ ദീക്ഷ എടുത്തതിന് ശേഷം അവരെ രീതിയിൽ കുറെ നിയമങ്ങൾ ഉണ്ടാക്കി ഇങ്ങനെ പ്രസംഗിക്കണമൊക്കെ കേൾക്കാം. അത് പിന്നെ അവർ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം ആ നിയമത്തിനുള്ളിൽ നമ്മൾ നിൽക്കണം. നമ്മൾ ഇന്ത്യൻ പൗരാണെങ്കിൽ ഇന്ത്യന്റെ കുറെ റൂൾസുകൾ നമ്മൾ പാലിച്ചിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ഇന്ത്യൻ പൗരൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അർത്ഥമില്ല എന്താണ്. അപ്പൊ പിന്നെ അവർക്കുള്ള സ്ഥാനം തന്നെ ജയിലാണ്, മനസ്സിലായി. അതേപോലെ തന്നെ ഗുരു പരമ്പരയിൽ അത്രയും സ്ട്രിക്റ്റ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ സാധാരണ പ്രത്യേകിച്ച് നമ്മളെ പോലുള്ള ഗൃഹസ്ഥർക്ക് ഇത് വളരെ ടഫാണ്. അതാണ് പറഞ്ഞത്, ഗൃഹസ്ഥർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നത്. അപ്പൊ അവർക്ക് ഇത്തിരി ടഫാണ്. കാരണം നമുക്ക് പല ഭൗതികമായിട്ടുള്ള ബന്ധനങ്ങളിലാണ്. നമ്മൾ ഒരു ബന്ധനമല്ല, നമ്മൾ ഏജ്ഡ് ആവുന്നതോട് ബന്ധനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പൊ ബന്ധനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. അപ്പൊ അറ്റ്ലീസ്റ്റ് അത് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ എന്താ പറയുന്നത്, നാമം ജപിക്കണം. അതിന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞ നാമജപം എല്ലാ വേദങ്ങളിലും ഭാഗവതം അൾട്ടിമേറ്റ് എടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അതിന്റെ എസെൻസ് എന്ന് പറയുന്നത് നാമം മാത്രം ഭഗവാൻ. കാരണം ഈ കലിയുഗത്തിൽ അത് മാത്രമേ ഉള്ളൂ. ഭഗവാൻ പോണ സമയത്ത്, ധർമ്മം സത്യം കൊണ്ട് പോണ സമയത്ത്, ഉദ്ധവര് ചോദിക്കുന്ന സമയത്ത് ഭഗവാൻ പറഞ്ഞത്, ഞാൻ ഇവിടെ ഉള്ളത് ഇനി എന്റെ
എന്താണ് ഇത് വാണിയും അതേപോലെ തന്നെ എന്റെ ലീലകൾ മാത്രം. അതാണ് പറഞ്ഞത് ഭാഗവതം ഭഗവത്ഗീത. ഇത് ഞാൻ ഉപേക്ഷിച്ചു, ഇതിൽ കൂടെ നിങ്ങൾക്ക് ഇനി ആത്മസാക്ഷാത്കാരം ലഭിക്കാൻ കഴിയും എന്ന് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് ആണ് നമ്മളെ ബുക്കുകൾക്ക്. അതായത് ഭാഗവതായാലും ഭഗവത്ഗീത ആയാലും നമ്മളത് ഭാഗവതം ഭാഗവതം നമ്മൾ വായിക്കണം എന്ന് പറയുന്നത്. ആ ഭാഗവതം വായിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഭഗവത്ഗീത വായിക്കുമ്പോൾ തന്നെ അത് ആത്മീയസാക്ഷി നമ്മളത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം എന്ന് പറയുന്നത്. നമ്മളിപ്പോ ഇന്ന് ക്ലാസ് കേട്ട് 2 ദിവസം ക്ലാസ് കേട്ടില്ല, അങ്ങനെ ഒരാഴ്ച ക്ലാസ് കേട്ടില്ല കഴിഞ്ഞാൽ കേട്ടതും പോയി എല്ലാതും കഴിഞ്ഞു. മനസ്സിലായി? നമ്മൾ ഈ ക്ലാസ് എന്നല്ല പല ക്ലാസ്സുകളും നമ്മൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കണം. അതേപോലെ ബുക്കുകൾ, ഞാൻ എപ്പോഴും പറഞ്ഞു, ബുക്കുകൾ വായിച്ചുകൊണ്ടിരിക്കണം. അല്ലാണ്ട് നമുക്ക് ഒരിക്കലും കൂടില്ല. നമ്മൾ ഏതൊരു ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ എടുത്തോ, നമുക്ക് നമുക്ക് ഉള്ളിൽ കിട്ടണമെങ്കിൽ എന്താണ്, അത് നമ്മൾ കൂടുതൽ പഠിക്കണം. ഇതേപോലെ തന്നെ ആത്മീയതയിലാണെങ്കിൽ നമ്മൾ അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. കറക്റ്റ് റിപ്പീറ്റേഷൻ ഇല്ലാണ്ട് നമുക്ക് അതിന് നമ്മൾ നാമജപം പറയണത് ഡെയിലി ചെയ്യണം, ഡെയിലി നമ്മൾ ബുക്ക് വായിക്കണം, ഡെയിലി നമ്മൾ കേൾക്കണം. ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാലേ നമുക്ക് അതിലൊരു രുചി വരുള്ളൂ. അതിൽ പറഞ്ഞ അർത്ഥം നിവർത്തി ഫസ്റ്റ് സ്റ്റെപ്പ് പല തെറ്റുകളും സംഭവിച്ചുകൊണ്ടിരിക്കും. എന്നാലും നമ്മൾ അത് വിടരുത്, അത് പിടിവിടരുന്ന് പറയില്ലേ. പിന്നെ അടുത്തത് വരുമ്പോഴാണ് നമുക്ക് അതിനോട് പതുക്കെ രുചി വരും. നമുക്ക് അതില്ലാതെ നമുക്ക് ഒരു ബുദ്ധിമുട്ട് പോലെ തരും. നമുക്കത് എന്നും ഭാഗവതം വായിക്കുന്ന വ്യക്തിയിലെങ്കിലും ഒരു ദിവസം ഭാഗം വായിച്ചിട്ടില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്യാൻ തുടങ്ങും. അവിടെ തൊട്ട് മനസ്സിലാക്കാൻ രുചി വന്നു തുടങ്ങും. പിന്നെ അത് ജീവിതത്തിന്റെ ഒരു അംശമായി മാറുന്നത്. പിന്നെയാണ് അടുത്തേക്കാണ് നമ്മള് പിന്നീട് നമുക്ക് അടക്കത് പല സെക്ഷനിലേക്ക് ലാസ്റ്റ് എത്തുമ്പോൾ പ്രേമഭക്തിക്കൊക്കെ നമുക്ക് കടക്കാൻ കഴിയുള്ളൂ. പിന്നെ ഇത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഭാഗവതത്തിൽ പറയണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ധർമ്മത്തു സാക്ഷാൽ ഭഗവത് പ്രണീതം. ഭഗവാൻ നേരിട്ട് നിർദ്ദേശിച്ചിട്ടുള്ളതാണ് ധർമ്മത്തിന്റെ മാർഗം. നമുക്ക് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് എന്താണ്, അതാണ് ധർമ്മം, അതാണ് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആത്മീയ ഗുരുവിനെ പൂർണ്ണമായി സമർപ്പത്തോടെ സ്വീകരിക്കും. പിന്നെ ആത്മീയ ഗുരുവിനെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് പറഞ്ഞത്? കാരണം ആത്മീയ ഗുരുവിനെ പൂർണ്ണ സമർപ്പണത്തോടെ സ്വീകരിക്കണം. നമ്മൾ അൾട്ടിമേറ്റ് നമ്മൾ ഗുരുവിന് സറണ്ടർ ആയിരിക്കണം എന്നാണ് പറയുന്നത്. ഭൃത്യനെ പോലെ ദുര്യോധനം ത്യജിച്ചല്ല, നമ്മളെല്ലാ അഭിമാനങ്ങളും ത്യജിക്കണം. അതേപോലെ തന്നെ നമ്മൾ ചോദ്യോത്തരങ്ങൾ, ഗുരു ആണല്ലോ ഞാനും ഒന്നും മിണ്ടാൻ പാടില്ല എന്ന് പറയാൻ പാടില്ല. കാരണം നമ്മളെല്ലാ ഉപനിഷത്തുകൾ കംപ്ലീറ്റ് എന്താണ് ചോദ്യോത്തരങ്ങളാണ്. ഗുരു ശിഷ്യൻ നമ്മളുടെ സംവാദമാണ് ശരിക്കും അതിൽ നടക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ ചോദ്യോത്തരങ്ങളിൽ കൂടി മാത്രമേ നമ്മളെല്ലാ വിജ്ഞാന വൈദിക ഗ്രന്ഥങ്ങൾ എല്ലാതും ശരിക്കും പറഞ്ഞ ചോദ്യോത്തരങ്ങളാണ്. കാരണം ഒരു ശിഷ്യനെ സംബന്ധിച്ച് സംശയം ഉണ്ടാവും, ഗുരു അത് പറഞ്ഞു കൊടുക്കും. വീണ്ടും ഗുരുവിന് ശിഷ്യന് സംശയം വരും, അതിന്റെ ഉള്ളിൽ കാര്യങ്ങൾ ചോദിക്കും. അത്രയും ക്ലിയർ ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ട്. അതാണ് ഒരു ആത്മീയ വിദ്യാഭ്യാസത്തിന്റെ കാതൽ എന്ന് പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആത്മീയ ഗുരുവിനെ കേൾക്കുന്നതുകൊണ്ട് മാത്രമല്ല അന്വേഷിക്കുകയും വേണം. നമ്മൾ സ്വയമായിട്ട് നമ്മൾ അന്വേഷണം നടത്തണം. ഗുരുവിൽ നിന്ന് കേട്ട് അത് അന്വേഷിക്കണം എന്നല്ല, നമ്മളത് കേട്ട് എന്നല്ല, അതിലെന്താണെന്ന് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി അത് അന്വേഷിച്ചു കൊണ്ടിരിക്കണം. ഇതാണ് അത്ര ഇമ്പോർട്ടൻസ് ആണ് ഗുരുവിന്റെ ഇതില് ഭഗവാൻ പറഞ്ഞു തന്നെ. അത്ര ഇമ്പോർട്ടൻസ് ആണ്. ഗുരു ഇല്ലാതെ നമുക്ക്, ഗുരു എന്ന് പറഞ്ഞത് തന്നെ ഭഗവാന്റെ പ്രതിനിധി എന്നാണ് പറയുന്നത്. ഭഗവാൻ ഇവിടേക്ക് അയച്ചിട്ടുള്ള, നമുക്ക് വേണ്ടി അയച്ചിട്ടുള്ള പ്രതിനിധി എന്ന് പറയും. അപ്പൊ ഒരേ ഗുരു പരമ്പരയിലുണ്ട്, പലതരം ഗുരു പരമ്പരയിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഗുരു പരമ്പരയിൽ നമ്മൾ കണക്ട് ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കൂടുതൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുള്ളൂ. നമുക്ക് അല്ലെങ്കിൽ അവിടെ നിൽക്കും നമുക്ക് അതിലേക്ക് ഒരു പറയില്ല, ഇതില്ലാത്ത പൊട്ടിയ പട്ടം പോലെ നമ്മളിങ്ങനെ പറന്നുകൊണ്ടിരിക്കും. നമുക്കൊരു ലക്ഷ്യമില്ല, ആരെങ്കിലും ഒരാൾ കൺട്രോൾ ചെയ്യാൻ നമ്മൾക്ക് ഇല്ലാത്തല്ലോ, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ ആത്മീയ വിദ്യാഭ്യാസത്തിൽ ഇങ്ങനെ നമുക്ക് എന്തൊക്കെ അറിയാം എവിടെയൊക്കെ കടന്ന് ഇങ്ങനെ കറങ്ങും. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു പരമ്പരയില് അല്ലെങ്കിൽ ഒരു ഗുരുവിനെ നമ്മൾ സ്വീകരിക്കണം. അപ്പൊ ഇത് ചോദിക്കാം, അപ്പൊ നമുക്ക് ഇപ്പൊ പെട്ടെന്ന് അങ്ങനെ ഗുരു എന്ന് പറയുമ്പോ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ് ഇൻഡയറക്റ്റ് ആയിട്ട്. കാരണം നമ്മൾ ഗുരുവിൽ കൂടിയാണ് ഇതെല്ലാം നമുക്ക് കേൾക്കുന്നത് അല്ലെ. അതാണ്. അപ്പൊ അത് ഇൻഡയറക്റ്റ് നമുക്ക് ഗുരുവിനായിട്ട് ഡയറക്റ്റ് ആയിട്ടില്ലെങ്കിലും ഇൻഡയറക്റ്റ് ഒരു കണക്ഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. കാരണം നമ്മൾ ഈ വൈദിക ഗ്രന്ഥങ്ങൾ, അപ്പൊ ഭഗവതായാലും വ്യാഖ്യാനങ്ങളൊക്കെ പഠിക്കുന്ന ഒരു ആചാര്യ പരമ്പരയിൽ കൂടിയാണ് നമ്മൾ ഇതൊക്കെ പഠിക്കുന്നത്. അല്ലാണ്ട് ഒരു എന്താണ് ഒരു മാർക്സിസ്റ്റാൻ അവരല്ല എഴുതുന്നത്, അല്ല ഒരു നിരീശ്വരവാദിയല്ല എഴുതിയിട്ടുള്ള ഭഗവതയല്ല നമ്മൾ പഠിക്കുന്നത്. നിരീശ്വരവാദികളും വ്യാഖ്യാനങ്ങളും എഴുതിയിട്ടുണ്ട് അല്ലെ. അതെല്ലാം നമ്മൾ വായിക്കണം. കാരണം നമ്മളെ ആവശ്യം ഭക്തിയാണ്. ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ നമ്മൾ ഉള്ളിൽ ഫസ്റ്റ് വരാൻ തുടങ്ങുന്ന ഭക്തി, ഭഗവാനിന് ഓർമ്മ വരല്ലേ. അപ്പൊ അവിടെ വരുന്ന ഭക്തി വേറെ, നമുക്ക് അതില് സയൻസ് ഉണ്ടാവാം, അതേപോലെ തന്നെ വേറെ എന്തെങ്കിലും സൈക്കോളജി ഉണ്ടാവാം, മാനേജ്മെന്റ് ഉണ്ടാവാം, ഇതൊക്കെ അതിൽ ഉണ്ടാവാം. പക്ഷെ അതല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അല്ലെങ്കിൽ അത് മാനേജ്മെന്റിന്റെ ബുക്ക് വായിച്ചാൽ മതി. നമ്മൾ ഇത് വായിക്കേണ്ട ആവശ്യമില്ല. മാനേജ്മെന്റ് ബുക്ക് ഇഷ്ടത്തിനുണ്ട്, അതുപോലെ സൈക്കോളജിയുടെ ബുക്കുകൾ ഇഷ്ടത്തിനുണ്ട്, അത് നമുക്ക് വായിച്ചാൽ മതി. അങ്ങനത്തെ ഭൗതികമായിട്ടുള്ള ബുക്ക് അല്ലത്, ഇത് ആത്മീയമായിട്ട് ബുക്ക്. ഈ ബുക്ക് എന്ന് പറഞ്ഞാൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ആ ലെവലിൽ തന്നെ ഇത് കാണും. അപ്പൊ ഈ ബുക്ക് എന്ന് പറയുന്നത് അത് ആചാര്യ പരമ്പരയിൽ കൂടി തന്നെ വന്നിട്ടുള്ള ബുക്കുകളായിരിക്കണം നമ്മൾ വായിക്കേണ്ടത്. ആർക്ക് വേണമെങ്കിലും വ്യാഖ്യാനങ്ങൾ എഴുതാം. അതിൽ ചെന്ന് നമ്മൾ
അതിന് ചില വ്യക്തികൾ നമ്മൾ ചോദിക്കുമ്പോൾ പറയും ആ ബുക്ക് ആ ഭൗതിക ഉണ്ട് ഈ ഭൗതിക ഉണ്ട്. നമ്മൾ അത് പറഞ്ഞ ആ ഭൗതിക ഈ ഭൗതിക അല്ല നമുക്ക് വേണ്ടത്. നമ്മൾ ഏതെങ്കിലും നമ്മളിപ്പോ പഠിക്കുന്നത് നമ്മൾ ആചാര്യ പരമ്പര ഉണ്ടെങ്കിൽ നമ്മൾ ഈ ആചാര്യ പരമ്പരയുടെ ബുക്ക് നമ്മൾ റെഫർ ചെയ്തിരിക്കണം. നമുക്ക് വേറെ ആചാര്യ പരമ്പര ഉണ്ടെങ്കിൽ ആ ആചാര്യ പരമ്പര പഠിക്കുന്ന ബുക്ക് അവിടെ നിന്ന് പഠിക്കുമ്പോൾ നമ്മൾ ആ ബുക്ക് ചെയ്യണം. ഇപ്പൊ അമേരിക്കയിൽ ഇപ്പൊ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ അമേരിക്കയിലെ സിലബസ് ആയിരിക്കില്ല ഇന്ത്യയിലത്തെ സിലബസ്. അപ്പൊ രണ്ട് പഠിക്കുന്ന എഞ്ചിനീയർ ആയിരിക്കും. പക്ഷെ നമ്മൾ ഇന്ത്യൻ സിലബസ് ഇന്ത്യയിൽ പഠിക്കണമെങ്കിൽ ഇന്ത്യൻ സിലബസ് പഠിക്കുക, അമേരിക്കയിൽ പഠിക്കണമെങ്കിൽ അമേരിക്കൻ സിലബസ് പഠിക്കുക. അല്ലാണ്ട് വേറെ എവിടെന്നെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഒന്നല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകും. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് നമ്മൾ പഠിക്കുന്ന ബുക്കിന്. അതിന് പറഞ്ഞു വന്നത് ഞാൻ. ഓക്കെ, അടുത്ത ശ്ലോകം. യജ്ഞേതോ ന പുനർമോഹേവം യസ്യാസി പാണ്ഡവായേന ബുദ്ധേന ശേഷേണ ദൃശ്യസ്യാത്മനാദോമയി. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അതീതനാവുകയില്ല. സർവ്വജീവജാലിലും പരമപുരുഷൻ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്ന് നിനക്ക് സ്പഷ്ടമാകും. അപ്പൊ ഇതിൽ പറഞ്ഞതായ ഒരു ആത്മീയ ഗുരുവിൽ നിന്ന് ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു ആത്മീയ ഗുരുവിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുക. ആ വ്യക്തിക്ക് ജ്ഞാനം കിട്ടി. പിന്നെ നിനക്ക് മായയിൽ അതീതനാവില്ല എന്നിട്ട്. മായ എന്ന് പറഞ്ഞു മാന്ന് പറഞ്ഞ ഇല്ലാത്തത്, യാന്ന് പറഞ്ഞത് യാതൊന്നും ഇല്ലാത്ത ഒരു കാര്യം, അതാണ് ഭൗതിക ലോകം. അപ്പൊ ഇല്ലാത്ത ഒരു കാര്യം, ഇല്ലാത്തത് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് സന്തോഷം നമ്മൾ ഇവിടെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അതാണ് മായ എന്ന് പറയുന്നത് തന്നെ. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനാണ് എല്ലാ സർവ്വ കാരണങ്ങൾക്കും കാരണം. അപ്പൊ എല്ലാ കാരണങ്ങൾക്ക് കാരണം എന്ന് ഭഗവാനാണെന്ന് അത് മനസ്സിലാക്കും. നമ്മൾക്കറിയാം എന്തൊരു കാര്യത്തിന്റെ ചെയ്യുമ്പോഴും അതിന്റെ പിറകിൽ ഒരു കാരണം ഉണ്ടാവും. പിന്നെ അത് നോക്കാം, അതിന്റെ പിറകിൽ ഒരു കാരണം ഉണ്ടാവും. ഇങ്ങനെ കാരണത്തിന്റെ കാരണം എന്താണ്? അത് ഭഗവാൻ. അത് നമ്മളെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ലക്ഷക്കണക്കിനുള്ള അവതാരങ്ങൾക്ക് ഭഗവാന്റെ വ്യത്യസ്ത രൂപങ്ങൾ മാത്രം. ഭഗവാൻ അനേകം രൂപങ്ങളുണ്ട്, വ്യത്യസ്ത രൂപ വിസ്തരണങ്ങളുണ്ട്. ഭഗവാൻ മാത്രമാണ് വിസ്തരണങ്ങൾ, നമ്മളെല്ലാം ജീവാത്മാക്കളാണ്. ഭഗവാൻ വിസ്തരിക്കും, നമ്മൾ ഭഗവാന്റെ അംശങ്ങൾ തന്നെയാണ്, പക്ഷെ നമ്മൾ ജീവാത്മാക്കളാണ്. ഭഗവാന് വിസ്തരണങ്ങളാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, കാരണം ഇപ്പൊ ദശാവതാരാണെങ്കിലും അല്ലെങ്കിൽ പല ഏത് അവതാരം, ലീലാവതാരങ്ങള്, അംശാവതാരങ്ങള്, മന്യന്തരി, ഇതൊക്കെ ഏത് അവതാരങ്ങളൊക്കെ അവതാരങ്ങളാണ്, അതൊക്കെ രൂപവിസ്തരണങ്ങളുള്ള ഭഗവാന്റെ. നമ്മളെല്ലാവരും ദേവന്മാരടക്കം നമ്മളെല്ലാവരും ജീവജാലങ്ങളെല്ലാതും ഭഗവാന്റെ അംശങ്ങളാണ്, മറ്റ് വിസ്തരണങ്ങൾ. ഇത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അതിന് പറയാം, ആ വിസ്തരണങ്ങൾ അല്ലെങ്കിൽ ജീവാത്മാക്കൾ എന്നൊക്കെ പറയുമ്പോൾ അതിനെ പറ്റിയുള്ള ആ ജനറൽ ആയിട്ട് പറയുമ്പോൾ ഒന്നും കൂട്ടിയാൽ ഒന്ന്, അതാണ് പറയുന്നത്. ഒന്നിൽ നിന്ന് ഒന്ന് കുറച്ചാലും ഒന്ന്. മനസ്സിലെ? അതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഒന്നിൽ നിന്നാണ്, ഭഗവാനിൽ നിന്നാണ് ഇതെല്ലാതും വന്നിട്ടുള്ളത്. ആ ശക്തിയിൽ നിന്നാണ് എല്ലാതും വന്നിട്ടുള്ളത്. അതാണ് അതിന്റെ ശ്ലോകം. അത് ഈശാവാസ്യോപനിഷത്തിലുള്ള ഒരു ശ്ലോകം ശ്ലോകമാണ്. അതിൽ പറഞ്ഞത് ഓ പൂർണ്ണമതം പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാതായ പൂർണ്ണമേവ അവശിഷ്യതേ. ഒന്നിൽ നിന്നാണ് മറ്റൊന്ന് വരുന്നത്. പൂർണ്ണത്തിൽ നിന്ന് ഒരു പൂർണ്ണം വന്നാലും അത് പൂർണ്ണമായിരിക്കും, അതിനെ അവശേഷിക്കുന്നതും പൂർണ്ണമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഇത് തന്നെയാണ് ആ സത്യം നമ്മൾ മനസ്സിലായി. എല്ലാതും ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ആ സത്യം മനസ്സിലാക്കിയാലേ നമ്മൾ ആത്മീയമായിട്ട് പുരോഗമിക്കും. അപ്പൊ ആ ഭക്തി നമുക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ അപ്പൊ നമ്മൾ എന്താണ്, നമ്മളെ ചിന്താഗതി എപ്പോഴും എന്തായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മള് ഭഗവാന്റെ നിത്യദാസൻ, അത് നമ്മളേക്ക് ഉണ്ടായിരിക്കണം. കാരണം ഭഗവാൻ സന്തോഷിച്ചു. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ദുർവാസാവിന്റെ കഥ. ദുർവാസാവ് പറയുന്ന കഥ എന്ന് വെച്ചാൽ, ദുർവാസാവും മഹാഭാരത സമയത്ത് ദുര്യോധനം പറഞ്ഞു വിടുന്നു. ദുര്യോധനം പറഞ്ഞു വിട്ടിട്ട് ഇവർ ഭക്ഷണം കഴിച്ച സമയത്തിന് ശേഷം ദുർവാസാവിന് പറഞ്ഞു വിടുന്ന സമയത്ത് ഗാന്ധാരി അക്ഷയപാത്രത്തിന്റെ എല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ചുണ്ടാവും. അപ്പൊ ഭഗവാൻ ലാസ്റ്റ് അതെടുത്ത് കഴിക്കുന്നു. അപ്പൊ ഭഗവാൻ കഴിക്കുന്നതോടുകൂടി ദുർവാസാവും ശിഷ്യന്മാർക്ക് എല്ലാവർക്കും വയറു നിറയുന്ന രംഗമുണ്ട്. അപ്പൊ അതാണ് ഭഗവാൻ സന്തോഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ സന്തോഷിക്കും. അതായിരിക്കണം നമ്മുടെ മനസ്സ്. അത് തന്നെയാണ് സത്യം. ഭഗവാന് സന്തോഷം കിട്ടുമ്പോ, അതായത് നമ്മൾ ഭഗവാനെ ആരാധിക്കുമ്പോ നമുക്ക് എന്താണ് സംഭവം? നമ്മള് സന്തോഷിക്കുകയാണ്. അതാണ് ആനന്ദം. നമ്മൾ ഭഗവാനെ സന്തോഷിപ്പിക്കുമ്പോൾ നമ്മൾ സന്തോഷിക്കും. അതാണ് പറഞ്ഞത്, നമ്മൾ ഭഗവാന്റെ നിത്യദാസൻ അല്ലെങ്കിൽ ആയ ഭക്തിയാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ്. അതാണ് പരമാനന്ദത്തിലേക്കുള്ള ആ യാത്ര. അഭിചേദസി പാപേഭ്യോ സർവേഭ്യോ പാപകൃത്തമാ സർവജ്ഞാനപ്ലനേനൈവ വ്യജ്ഞനം സംദ്രക്ഷസി. പാപികളിൽ വെച്ച് മഹാപാപിയായിരിക്കണം. അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. നീ എത്ര പാപിയാണെങ്കിലും, നീ എത്ര തെറ്റുകാരനാണെങ്കിലും, നീ ആത്മീയമായിട്ടുള്ള ഈ പാതയിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഇത് ദുഃഖ സമുദ്രം എന്ന് പറഞ്ഞത് ഭൗതിക ലോകത്തെ നിനക്ക് തരണം ചെയ്യാൻ കഴിയും. ആ മാർഗം നീ പിടിച്ചിരിക്കണം. അത് തോണി ഉണ്ടെങ്കിൽ ആ തോണിയിൽ കയറി ഇരിക്കണം. നിങ്ങൾ കയറി ഇരിക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം. യഥാം ദാംസേ സിദ്ധോഗ്നിർ ഭസ്മാസാത് കുരുദാർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മാത് കുരുതദാ ഭസ്മാ കുരുദേ തദാ.
അല്ലേ അർജുനൻ, നീ കത്തുന്ന തീവ്രക്ക് എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവ്വഫലങ്ങളും ഭസ്മീകരിക്കുന്നു. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുണ്യകർമ്മങ്ങളും പാപകർമ്മങ്ങളും നമ്മൾ ചാമ്പലാക്കിയിരിക്കണം. അതാണ് രണ്ടുണ്ടെങ്കിൽ അവിടേക്ക് പോകുമ്പോ, ആത്മീയ ലോകത്തിലേക്ക് പോകുമ്പോ അവിടെ പാപവും പാടില്ല പുണ്യവും പാടില്ല. അതാണ് പറയുന്നത്. നഹി ജാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തത്സയം യോഗ സംസിദ്ധ കാലനാത്മേന വിദ്യതി. ഈ ലോകത്തെ അതീന്ദ്ര ജ്ഞാനമായി പരിശുദ്ധവും ശ്രേഷ്ഠമായി മറ്റൊന്നില്ല. ഈ ജ്ഞാനം അധ്യാത്മ ദർശനത്തിന്റെ പര്യക്ക ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. അപ്പൊ അതീന്ദ്ര ജ്ഞാനം എന്ന് പറഞ്ഞത് അതിനെ പോലെ നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള ജ്ഞാനം എന്ന് പറഞ്ഞത് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമാണ്. ആ ജ്ഞാനത്തെ പോലെ ശ്രേഷ്ഠമായി മറ്റൊന്നുമില്ല എന്നാ പറഞ്ഞത്. അത് ആധ്യാത്മിക ദർശനത്തിന്റെ, ആത്മാവിന്റെ ദർശനത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് പരിക്ക ബലമാണ്. അതിന്റെ അപ്പുറത്തേക്കുള്ള ഇതില്ല, പരിക്കം അതിലൊന്നും കളയാനില്ല. അതാണ് പറയുന്നത്. ആ ബലം കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ സാധാരണ ഒരു ബലം കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ തോല് കളയണം, അല്ലെങ്കിൽ ഉള്ളിലുള്ള കുരു കളയണം. ഇതൊന്നും കളയണ്ട. ആ അവസ്ഥയിൽ നമുക്ക് അതിൽ നിന്ന് കിട്ടണം. എല്ലാതും പൂർണ്ണമായിരിക്കും. അതാണ് പറഞ്ഞു വരുന്നത്. ഭക്തിയോഗം അത് നമുക്ക് എങ്ങനെ വേണ്ടത്? ഭക്തിയോഗത്തിൽ കൂടെ നമുക്കത് നേടിയെടുക്കാൻ കഴിയും. ശ്രദ്ധാം വല്ലതേ ജ്ഞാനം തത്പര സംശയേന്ദ്രിയാജ്ഞാന ലബ്ധോ പരം ശാന്തി മെച്ചീരണിൽ ഗച്ഛതി. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധയുക്താവനുമായ വ്യക്തി ജ്ഞാനത്തിന് അർഹൻ തന്നെ. അത് ലഭിച്ച അയാൾക്ക് വേഗത്തിൽ പരമായ അധ്യാത്മ ശാന്തി ലഭിക്കും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഒന്ന് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, പിന്നെ ദിവ്യജ്ഞാനത്തിന് സമർപ്പിക്കുക. ഇങ്ങനെ രണ്ടും ചെയ്തു കഴിഞ്ഞാൽ ആ വേഗം പെട്ടെന്ന് ആധ്യാത്മിക ശാന്തി നമുക്ക് ലഭിച്ചിരിക്കും. ഇപ്പൊ രണ്ടു കാര്യം, ഒന്ന് ഇന്ദ്രിയ നിയന്ത്രണം, ഒന്ന് കൃഷ്ണനുള്ള വിശ്വാസം. ആജ്ഞസ്യ ശ്രദ്ധയാനശ്ച സംശയാത്മവിനശ്യ ദീനായം ലോകസ്ഥിന പരോ നാശുകം സംശയാത്മന. ധർമ്മശാസ്ത്രങ്ങളെയും സംശയ ദൃഷ്ടി വീക്ഷിക്കുന്ന അജ്ഞരെയും അവിശ്വാസിയുമാർക്ക് ഈശ്വര വിശ്വാസം, ഈശ്വരബോധം ലഭിക്കുന്നില്ല. അവർ അധപ്പതിക്കുന്നു. സംശയായുലമായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടിയില്ല. നമ്മൾ ചെയ്യുമ്പോൾ അതിൽ വേറൊരു കാര്യം ഇതുപോലെ തന്നെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് ധർമ്മശാസ്ത്രങ്ങളെ സംശയ വിഷ്ടിയോടെ വീക്ഷിക്കരുതെന്ന് പറയണത്. നമ്മൾ ഇത് പറയുമ്പോ അത് ശരിയാണോ ഇത് തെറ്റാണോ, അപ്പൊ അവിടെ വിശ്വാസം പോകുന്ന പറയണത്. നമ്മളെ 10 അപരാധങ്ങളിൽ പറയുമ്പോ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത അപരാധങ്ങളിൽ പറഞ്ഞ ഒരു അപരാധമാണ് നമ്മൾ പറഞ്ഞത്, ഒന്നിക്കൊരിക്കലും ധർമ്മശാസ്ത്രങ്ങളെ നിന്ദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നിന്ദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഈശ്വരബോധം ലഭിക്കില്ല. ഭഗവാൻ പറഞ്ഞ കാര്യം തെറ്റാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ആ ബാധിക്ക് നമുക്ക് പോകില്ല, അല്ലെങ്കിൽ ഭഗവാൻ നമ്മളെ അങ്ങോട്ട് അടുപ്പിക്കില്ല. ഡയറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആധികാരികമായ ധർമ്മശാസ്ത്രങ്ങൾ വെച്ച് അത്യുത്തമമാണ് ഭഗവത്ഗീത. ഏതാണ്ട് മൃഗപ്പായവർക്ക് ഈ ഗ്രന്ഥം വിശ്വാസം അവയെ കുറിച്ച് അറിവില്ല. അപ്പൊ അത്രയാണ് ആത്മീയ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഗ്രന്ഥമാണ് ഭഗവത്ഗീത. അത് സാധാരണ മൃഗപ്രായർക്കോ അല്ലെങ്കിൽ അതിൽ വിശ്വാസം കുറിച്ചുള്ളവർക്ക് ഒരു അറിവുണ്ടാവില്ല എന്ന് പറയുന്നത്. മറ്റു ചിലർക്ക് അറിവുണ്ടെങ്കിലും അവർ ചിലപ്പോൾ അത് ചെയ്യില്ല. അങ്ങനത്തെ വ്യക്തികളെ പറ്റി പറയുന്നുണ്ട്. അവർക്ക് ചിലരായിട്ട് കൃഷ്ണനിൽ ഭഗവാന് വിശ്വാസമില്ല, അദ്ദേഹത്തെ ആരാധിക്കുമില്ല. അങ്ങനെയുള്ളവർ കൃഷ്ണപദത്തിൽ നിലനിൽപ്പില്ല, അവർ വീണു പോകുന്നു. അപ്പൊ എന്താണ്, നമുക്ക് ആ വിശ്വാസമില്ലാതെ നമ്മൾ ഒന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്നാണ് എന്തായിട്ട് പറയുന്നത് നമ്മൾ. അപ്പൊ അത് വീണു പോകുള്ളൂ, താഴത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുള്ളൂ. അപ്പൊ നമ്മൾ വിശ്വാസം നമ്മൾ വളർത്തിയെടുക്കണം. അതിനാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള ആരാധന രീതികൾ നമ്മൾ സ്വീകരിക്കണം. നമ്മൾ ഇഷ്ടത്തിന് പ്രവർത്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയില്ല നമ്മൾ എവിടെ വീണ് എന്താ ചെയ്യണം, നമുക്ക് ആചാര്യങ്ങൾ അറിയില്ല. അപ്പൊ ഏറ്റവും ജനറൽ ആയിട്ടുള്ള ആരാധനയാണ് നമ്മൾ പറയുന്നത് കലിയുഗത്തിന്റെ ധർമ്മമായ നാമജപം. അതാണ് നമ്മുടെ പ്യൂരിറ്റി. ഇപ്പൊ വലിയ വലിയ ആചാര്യന്മാര് പല രീതിയിലും ചെയ്യുന്നുണ്ടാവും, അതിലേക്ക് നമുക്ക് കിടക്കണം. അവര് ആചാര്യം, ഇപ്പൊ നമുക്ക് ശ്രീനാരായണ ഗുരുവിനെ പോലെ തന്നെ, അല്ലെങ്കിൽ എക്സാമ്പിൾ ശങ്കരാചാര്യരെ പറ്റിയോ അല്ലെങ്കിൽ വലിയ വലിയ ഗുരുക്കന്മാരെ അവരെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലേ. നമ്മൾ അത് അവരാണ്, അതും ഭഗവാന്റെ അംശം, അല്ലെങ്കിൽ ഭഗവാന്റെ തന്നെ അവതാരങ്ങളാണ്. അവതാരവും നമ്മളും ജീവാത്മയും തമ്മിൽ വളരെ ഡിഫറൻസ് ഉണ്ട്. അപ്പൊ അത് നമ്മൾ ചിന്തിക്കണം എപ്പോഴും. യോഗ സന്യാസ കർമാണം ജ്ഞാന സച്ചിന്ന സംശയ ആത്മബന്ധം ന കർമാണി നിബന്ധന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മങ്ങൾ തെളിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവർ അധ്യാത്മജ്ഞാനത്തിൽ സംശയമെല്ലാം നീങ്ങി യഥാർത്ഥ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരമായ കർമ്മഫലങ്ങൾ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ എന്താണ് അൾട്ടിമേറ്റ് ഇതൊക്കെ പറഞ്ഞു വരുന്നത്, കർമ്മയോഗത്തിലും പറഞ്ഞു വരുന്നത് നമ്മളെ കർമ്മഫലങ്ങളെ നമ്മൾ ത്യജിക്കണം. അതിൽ നമുക്ക് ആസക്തി ഉണ്ടാവാൻ പാടുന്നില്ല. അത് അർജുനൻ പറഞ്ഞ ഭഗവാൻ പറഞ്ഞ യുദ്ധത്തിന് വേണ്ടി യുദ്ധം ചെയ്യുക. നമ്മൾ അതിന്റെ അർത്ഥം അവിടെ 100% നമ്മുടെ കമ്മിറ്റ്മെന്റ് നമ്മൾ 100% ചെയ്തിരിക്കണം. പക്ഷെ അതിൽ നിന്ന് നമ്മളൊന്നും ചെയ്യരുത്. അത് പറയില്ല, ഗുരുവായൂർ അമ്പലത്തിൽ പോയി നമ്മൾ ഭജനിരിക്കുന്നതും അല്ലെങ്കിൽ അവിടുത്തെ ഒരു ക്ഷേത്രങ്ങളിൽ പല കാര്യങ്ങളും നമ്മൾ ചെയ്യല്ലേ. അത് ആർക്ക് വേണ്ടി ചെയ്യണത്? ഭഗവാന് വേണ്ടി ചെയ്യണതാണ് അല്ലെ. നമുക്ക് അതിൽ നിന്ന് ഫിസിക്കലായിട്ട് ഒരു കിട്ടണില്ല.
അങ്ങനെ ആയിരിക്കണം നമ്മൾ ഓരോ കർമ്മങ്ങൾ എന്നാ പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ അതിൽ നമ്മൾ പ്രതീക്ഷിക്കില്ലൊന്നും. അപ്പൊ അതായിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് ആ സംശയങ്ങൾ നീങ്ങി യഥാർത്ഥ ആത്മാവിൽ ആ വ്യക്തി സ്ഥിതി ചെയ്യുന്നു വരുന്നത്. ആ വ്യക്തികൾക്ക് കർമ്മബലങ്ങൾ ബന്ധിക്കപ്പെടുന്നില്ല എന്ന് പറയുന്നത്. തസ്മാത് ജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനസിദ്ധാത്മനാ ചിത്തേനം സംശയം യോഗം ആദിഷ്ടോദ്ദിഷ്ട ഭാരത. അങ്ങനെ അജ്ഞാനത്തിൽ നിനക്കുണ്ടായ സംശയങ്ങൾ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടറുത്ത് യോഗിനിഷ്ഠനായി എഴുന്നേൽക്കൂ. ഭാരത യുദ്ധം ചെയ്യൂ. അർജുന യുദ്ധം ചെയ്യൂ നീ. കാരണം നിനക്കിപ്പോ പല സംശയങ്ങൾ ഉണ്ടായിരുന്ന ആ സംശയങ്ങൾ നീ ജ്ഞാനത്തിന്റെ വാൾ, അജ്ഞാനത്തെ ജ്ഞാനം കൊണ്ട് തപസോമ ചോതിർഗമയ, ജ്ഞാനത്തിലേക്കുള്ള വെളിച്ചം നിനക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി നീ ആ ജ്ഞാനം ഉപയോഗിച്ചിട്ട് നീ നിന്റെ കാര്യങ്ങൾ ചെയ്യൂ എന്നാ പറയുന്നത്. ഇപ്പൊ ഈ ആത്മീയ പ്രവർത്തനങ്ങൾ തന്നെ രണ്ടു വിധം ഉണ്ടെന്ന് പറയുന്നത്. അതിലൊന്നെന്ന് പറയുന്നത് നമ്മൾ സ്വന്തമായ ആത്മാവിനെ അറിയുന്നത്, അത് നമ്മുടെ മൂല്യശരി ഞാൻ എന്താണെന്ന് അറിയുന്നത് ഒരെണ്ണം. അടുത്തെന്ന് പറഞ്ഞ് പരംപുരുഷനെ അറിയുന്നത്, പരംപുരുഷനെ സംബന്ധിക്കുന്ന സത്യമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ നമ്മളെ ആത്മീയത തന്നെ പറഞ്ഞ രണ്ട് തരത്തിൽ, രണ്ട് ബേസിക് എന്ന മാർഗമാണ്. ആദ്യം നമ്മൾ നമ്മുടെ അറിയും, അത് കഴിഞ്ഞിട്ട് നമ്മളെ പരമാത്മാവിനെ അറിയും എന്ന് പറയുന്നത്. പിന്നെ ദേവർമാർക്കും ബ്രഹ്മത്തിനും വേണ്ടിയുള്ള യജ്ഞങ്ങൾ, ബ്രഹ്മചര്യ യജ്ഞം, ഗൃഹസ്ഥത്തിൽ അനുഷ്ഠിക്കുന്ന ഇന്ദ്രിയ നിയന്ത്രണം, ജ്ഞാനയോഗം, തപസ്, സമ്പദ് പരിത്യാഗം, വേദജ്ഞാനം, വർണ്ണാശ്രമ ധർമ്മം എന്ന സാമൂഹ്യ വ്യവസ്ഥ പുലർത്തിപ്പത് എന്നീ വിവിധ യജ്ഞങ്ങൾ കൃഷ്ണബോധത്തിന് ആവശ്യമാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ പറയുന്നത്, നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ദേവന്മാർക്കുള്ള പൂജകള്, ബ്രഹ്മചര്യ യജ്ഞങ്ങള്, ഗൃഹസ്ഥത്തിൽ അനുഷ്ഠിക്കുന്ന കാര്യങ്ങള്, ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കണം, ജ്ഞാനങ്ങൾ പഠിക്കണം, തപസ് ചെയ്യണം, അത് വ്രതങ്ങൾ അനുഷ്ഠിക്കണം, സമ്പത്ത് നമ്മൾ കൂടുതൽ വളരെ സമ്പത്തിന്റെ മാത്രം പിറകെ പോകരുത്, സമ്പത്ത് പരിത്യാഗം, വേദധ്യാനം, അതുപോലെ തന്നെ ജ്ഞാനങ്ങൾ, പലതരത്തിലുള്ള ആത്മീയ ബുക്കുകൾ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കണം, വർണ്ണാശ്രമ ധർമ്മങ്ങൾക്കനുസരിച്ച് നമ്മൾ ജീവിക്കണം. ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാലേ നമ്മൾ കൃഷ്ണബോധം അല്ലെങ്കിൽ ആത്മീയതയിലേക്ക് നമുക്ക് വളരാൻ കഴിയുള്ളൂ. അപ്പൊ വ്യക്തിപരമായിട്ട് പക്ഷെ നമ്മൾ ചെയ്യണം. ഗുരുക്കന്മാര് നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴും പറയണത്, ചിലവർ ഗുരുക്കന്മാരിന് അവരെ പറയാൻ പറ്റില്ല, എന്നാലും പറയണം അവർ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർ വഴിതെറ്റിക്കാൻ തെറ്റുന്ന സാർത്ഥന്മാരെ നമ്മൾ സൂക്ഷിക്കണം എന്നും കൂടി പറഞ്ഞു തരുന്നുണ്ട്. കാരണം ഗുരു പരമ്പരയിലുള്ള ഗുരുക്കന്മാരെ അവരെ രീതിയിൽ, ഇപ്പൊ ഈ ബുക്ക് തന്നെ ഗുരു പരമ്പരയിൽ വന്നിട്ടുള്ള ബുക്കാണ്. ആ ഗുരു പരമ്പരയിലുള്ള ബുക്ക് അനുസരിച്ചാണ്. കാരണം അവര് അതിനു വേണ്ടി ജീവിതം സമർപ്പിച്ച വ്യക്തികളാണ്. അവർക്ക് ഇപ്പൊ നമുക്കറിയാം പല ഗുരുക്കന്മാര് അല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള നമ്മളെ പല രീതിയിലുള്ള വ്യക്തികൾ എന്താണ്, അവർ കുറച്ചു നേരം അത് പഠിക്കും, അത് കഴിഞ്ഞിട്ട് വേറെ പരിപാടിയിൽ അവർ ഏർപ്പെടും. അപ്പൊ അങ്ങനത്തെ നമ്മൾ പറയില്ല, അവർ ചിലപ്പോൾ ഉപജീവന മാർഗമായിരിക്കും അവരെ, അല്ലെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലും ബിസിനസ് ആയിരിക്കും, എന്ത് തന്നെയായാലും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ആ ഗുരു പരമ്പരയിലുള്ള ബുക്കുകളായിരിക്കണം, അല്ലെങ്കിൽ അങ്ങനത്തെ വിശ്വാസങ്ങളില് നമ്മൾ പോകാൻ പാടുള്ളൂ. ഹരേ കൃഷ്ണ. ഇന്നത്തെ ഇത് കഴിഞ്ഞു, 4-ാം അധ്യായം കഴിഞ്ഞു. ഒരു 3 മിനിറ്റും കൂടെ കേട്ടോ, ഞാനൊന്ന് ശരിക്കൊന്ന് സമ്മറി പറയാം. 20-ാമത്തെ ശ്ലോകത്തില് നമ്മൾ ചെയ്യുന്ന ഇപ്പൊ ഇതിലൊക്കെ ബേസിക് ആയിട്ട് പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഭക്തനോബിൾ ഉണ്ടാവുന്നുണ്ട്. കാരണം നമ്മളൊന്നും ബലാസക്തി കൂടാതെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം, എന്നാലേ നമുക്ക് അതിന്റെ ഒരു ഇത് കിട്ടുള്ളൂ. പിന്നെ പിന്നെ നമ്മൾ ദേവന്മാരെ ആരാധിക്കേണ്ട രീതികളുണ്ട്. ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ ദേവന്മാര് നമുക്ക് അതിൻ്റെ ഗുണങ്ങൾ കിട്ടും. പിന്നെ ദേവന്മാരെ ആരാധിക്കും, ചിലര് ബ്രഹ്മത്തെ ആരാധിക്കും, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പിന്നെ പറയുന്നത് പലതരം യജ്ഞങ്ങളെ പറ്റി പറഞ്ഞത്, ദിവ്യയജ്ഞം ഉണ്ട്, തപോയജ്ഞം ഉണ്ട്, പിന്നെ വരുന്നത് തപോയജ്ഞം, ദിവ്യയജ്ഞം, യോഗയജ്ഞം, പിന്നെ സ്വാതിയജ്ഞം. അങ്ങനെ 4 യജ്ഞങ്ങളെ പറ്റി പറഞ്ഞ് അതിൽ ദ്രവ്യയജ്ഞം എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ദ്രവ്യത്തെ നമ്മൾ യജ്ഞത്തിന് വേണ്ടി ഉപയോഗിക്കുക, അതായത് നമ്മൾ പല ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക്. അതിൽ ഇപ്പൊ പറയുന്നത് ഇവൻ കാരുണ്യ പ്രവർത്തനങ്ങളായാലും അത് ശരിയാണ്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് 12-ാം അധ്യായത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു 3-4 കാറ്റഗറി കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ വരുന്നതാണത്. പിന്നെ ഇതിൽ വരുന്നത് വൃദ്ധങ്ങള്, വൃദ്ധങ്ങള് നമ്മൾ എടുക്കണം ജീവിതത്തിൽ. പിന്നെ യോഗകൾ, അതും അതിന്റെ ഒക്കെ ഒരു മാർഗങ്ങളാണ്. ഹഠയോഗ ആയാലും അഷ്ടാംഗ യോഗമാണ്. ഇതൊക്കെ യോഗ യജ്ഞങ്ങൾ എന്നാ പറഞ്ഞത്. അതുപോലെ തീർത്ഥാടനങ്ങളൊക്കെ. പിന്നെ പറഞ്ഞത് നമ്മള് വേദാന്ത സൂത്രം, ഉപനിഷത്തുകൾ, വേദസാഹിത്യങ്ങളൊക്കെ നമ്മൾ വായിച്ചിരിക്കണം എന്ന് പറയുന്നത്. അതൊക്കെ നമ്മളെ ആത്മീയമായിട്ട് നമ്മളെ ഉയർത്താൻ പറ്റും. പിന്നെ യോഗാഭ്യാസത്തിനെ പറ്റി പറഞ്ഞാണ്, യോഗാഭ്യാസം നമ്മൾ ചെയ്യുമ്പോൾ അതിൽ പല രീതിയിൽ അതിൽ പ്രത്യേകിച്ച് കുംഭയോഗം, അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിത ദൈർഘ്യം നമുക്ക് തന്നെ കൂട്ടാൻ പറ്റും. അത് യോഗകളിൽ തന്നെ പല ലെവലുണ്ട്. അവർക്ക് പല യോഗ സിദ്ധികൾ, പറക്കാനുള്ള കഴിവ് കിട്ടും, ചിലർക്ക് വളരെ ചെറുതാവാനുള്ള കഴിവുണ്ട്. അങ്ങനത്തെ യോഗ സിദ്ധികൾക്കൊക്കെ അവർക്ക് ലഭിക്കും. പക്ഷെ അൾട്ടിമേറ്റ് അവരെല്ലാവരും പതുക്കെ ഭഗവാന്റെ ലോകത്തിലേക്ക് അവർ യാത്രയാവും. കാരണം മനസ്സിലാവും ഇതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ നമുക്ക്. അപ്പൊ അങ്ങനെ ഒരു ചിന്താഗതി അവർക്ക് ലാസ്റ്റ് എത്തുന്ന പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ
നമ്മൾ ചെയ്യേണ്ടത്. യജ്ഞം അനുഷ്ഠിക്കാതെ ഈ ലോകത്തിൽ ആർക്കും സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയില്ല എന്നാ പറയുന്നത്. പിന്നെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യജ്ഞത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ഒരു ഗുരുവിനെ സ്വീകരിക്കേണ്ട കാര്യമാണ്. ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുന്ന ആ സത്യം അറിഞ്ഞ വ്യക്തിയാണ് ആത്മീയ ഗുരു. അതുകൊണ്ട് ആത്മീയ ഗുരുവിൽ കൂടി നമുക്ക് ആത്മീയത വളർത്താൻ കഴിയുള്ളൂ. അതുകൊണ്ട് ആത്മീയ ഗുരുവിനെ നമ്മൾ സ്വീകരിക്കണം. അതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ വായിക്കുന്നതാണെങ്കിലും കേൾക്കുന്നതാണെങ്കിലും എപ്പോഴും ഒരു ഗുരു പരമ്പരയിൽ കൂടെയുള്ള ഒരു കാര്യത്തിൽ കൂടി നമ്മൾ സമ്പ്രദായത്തിൽ കൂടി നമ്മൾ യാത്രയാവാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് തെറ്റ് പറ്റും. നമ്മളെ പരിശ്രമം മുഴുവനും പറയില്ല, നമ്മൾ റെക്കഗ്നൈസ്ഡ് സ്കൂളിലോ കോളേജിലോ പോയി പഠിച്ചു കഴിഞ്ഞാൽ നമ്മളെ സർട്ടിഫിക്കറ്റ് നമ്മൾ ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഉപയോഗിക്കാത്ത വരും അല്ലെ. എന്താ അവരെ സിലബസ് ഉണ്ടാക്കും, അതുകൊണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ഗവൺമെന്റ് റെക്കഗ്നൈസ്ഡ് വെച്ചാൽ ഒരു സിലബസ് ഉണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് സമ്പ്രദായങ്ങൾ. അപ്പൊ നമ്മളത് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ എത്ര പാപിയാണെങ്കിലും നമ്മൾ പറയുന്നത് നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മൾ അതീന്ദ്രിയത്തിൽ, അതായത് ഈ ആത്മീയതയിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ഈ ദുഃഖ സമുദ്രം, അതായത് ഭൗതിക ലോകം അല്ലെങ്കിൽ ദുഃഖമായിട്ടുള്ള ഈ അതിന് പറയുന്നത് തന്നെ ആളിക്കത്തുന്ന ആരണ്യവും അജ്ഞാന സമുദ്രം എന്നാണ് ഭൗതിക ലോകത്തെ പറയുന്നത്. അതിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും, അത് നമുക്ക് മറികടക്കാൻ കഴിയുന്ന പറയുന്നത്. പിന്നെ അടുത്തത്, പിന്നെ നമ്മൾ ഒരിക്കലും ആത്മീയ ഗ്രന്ഥങ്ങളെ ഒരിക്കലും നമ്മൾ സംശയദൃഷ്ടിയോടെ വീക്ഷിക്കരുതെന്ന് പറയുന്നത്. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. നമുക്ക് സംശയങ്ങൾ വരുന്നു അല്ലെ. സംശയങ്ങൾ വരുമ്പോൾ നമ്മൾ അതിലേക്ക് താഴ്ന്നു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയം നമുക്കിപ്പോ 1 മണിക്കൂർ ക്ലാസ് കഴിഞ്ഞോടുകൂടി നമ്മൾ ഇത് സ്റ്റോപ്പ് ചെയ്യാന്നല്ല പറയാ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ഏത് ക്ലാസ്സിലെ പല ക്ലാസ്സുകളും കാണാം. അതുപോലെ തന്നെ അതിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കാം. അത് അതിൽ പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ആത്മീയത കൂട്ടേണ്ടതെന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും കണക്ഷൻ കട്ട് ചെയ്യാതിരിക്കാം. അറ്റ്ലീസ്റ്റ് നമ്മൾ എന്താ പറയുക, ഭാഗവതം ആണെങ്കിലും ഒരു ശ്ലോകം ഡെയിലി വായിക്കാം, ഒരു 4 പ്രാവശ്യമെങ്കിലും നമ്മൾ നാമം ജപിക്കുക. അതേപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിൽ കൂടി ഇൻവോൾവ് ചെയ്യാം. ആത്മീയമല്ലാത്ത കാര്യങ്ങൾ വരുമ്പോൾ, ആത്മീയം നമുക്ക് അറിയാം, അതിലേക്ക് പോയി കഴിഞ്ഞാൽ എന്റെ വിശ്വാസത്തെ എനിക്ക് അഫക്ട് ചെയ്യാൻ സാധ്യത ഉണ്ടെന്ന് കഴിഞ്ഞാൽ അതിലേക്ക് പോവാതിരിക്കാൻ ശ്രമിക്കണം. ചില കാര്യങ്ങൾ ചെയ്തേ പറ്റൂ, അത് ചെയ്യാന്നല്ലാണ്ട് നമ്മൾ കരുതി കൂട്ടി നമ്മളെ അത് കുഴപ്പമില്ല, ഇത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ആത്മീയം കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ലെങ്കിൽ ഭൗതികത മതി, അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താണ്, ഇത് രണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണ്. ആത്മീയത കൂടുമ്പോൾ ഭൗതിക കുറയും, ഭൗതിക കൂടുമ്പോൾ ആത്മീയത കുറയും. അത് നമ്മളെ മനസ്സിലുണ്ട്. അപ്പൊ അതിൽ കൂടെ നമ്മൾ ശ്രമിക്കണം എന്നാ പറയുന്നത്. ഇപ്പൊ 2 വിധ ആത്മീയത ഫസ്റ്റ് സെക്ഷനിൽ പറയുമ്പോൾ നമ്മൾ ആദ്യം നമ്മളെ അറിയും, അത് കഴിഞ്ഞിട്ട് ഭഗവാനെ അറിയും. അതാണ് പറയുന്നത്. 2 വിധമുണ്ട്. 2 വിധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പ്രോസസ്സാണ്. ആദ്യം നമ്മൾ മൂലസ്വരൂപം, നമുക്കൊരു മൂലസ്വരൂപം തന്നെ ഉണ്ടെന്ന് മനസ്സിലാവും. അപ്പൊ ആദ്യം തന്നെ നമുക്ക് മൂലസ്വരൂപം എന്ന് പറയുമ്പോൾ നമുക്ക് മൂലമായിട്ടുള്ള സ്വരൂപം ഉണ്ട്. നമ്മുടെ ശരീരമല്ല നമ്മുടെ സ്വരൂപം, നമുക്ക് മൂലമായിട്ടുള്ള ആദ്യമായിട്ടുള്ള ഒരു സ്വരൂപം നമുക്കുണ്ട്. അത് നമുക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് പരമാത്മാവ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ അതിലേക്ക് അങ്ങനെ നമ്മൾ ചെയ്യണമെന്ന് പറയണം. പിന്നെ ചില യജ്ഞങ്ങൾ ജീവിതത്തിൽ എത്രയും ചെയ്യാൻ പറ്റുന്ന അത്തരം കാര്യങ്ങൾ, ദേവന്മാർക്കാണെങ്കിലും ബ്രഹ്മത്തിന് വേണ്ടിയുള്ള യജ്ഞമാണെങ്കിലും ബ്രഹ്മചര്യ യജ്ഞമാണെങ്കിലും ഗൃഹസ്ഥത്തിൽ സ്വീകരിക്കേണ്ട യജ്ഞങ്ങൾ, നിയന്ത്രണങ്ങൾ, ഇന്ദ്രിയങ്ങൾ, അതേപോലെ തന്നെ തപസ്, സമ്പത്ത് പരിത്യാഗം, പിന്നെ വേദങ്ങൾ പഠിക്കണം, വർണ്ണാശ്രമങ്ങൾ, സ്ഥിതികൾ എന്താ പറഞ്ഞിട്ടുള്ള അതേ രീതിയിൽ നമ്മൾ ജീവിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആത്മീയമായിട്ട് ഉയരും. പിന്നെ വേറെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയുന്നത്, വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ വഴി തെറ്റിക്കുന്ന സ്വാർത്ഥന്മാരെ സൂക്ഷിക്കുക. അതും കൂടെ പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ ചെയ്യുന്ന രീതി പല രീതിയിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് വെറുതെ ആയിപ്പോവും. അതൊരിക്കലും നമ്മൾ ചെയ്യരുത്. കാരണം നമുക്കറിയാം, റെക്കഗ്നൈസ്ഡ് സ്കൂളിൽ നിന്ന് പഠിക്കണം അല്ലെങ്കിൽ കോളേജിൽ അതേപോലെ തന്നെ ആയിരിക്കണം നമ്മൾ ആത്മീയ വിദ്യാഭ്യാസം നേടുമ്പോഴും അതേപോലെ തന്നെയുള്ള ആചാര്യ പരമ്പരയിൽ അല്ലെങ്കിൽ അങ്ങനത്തെ സമ്പ്രദായങ്ങളിൽ കൂടി മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഹരേ കൃഷ്ണ. 4ാമത്തെ അധ്യായം കഴിഞ്ഞു. എല്ലാവരും ബുക്ക് വാങ്ങിക്കണം കേട്ടാ. ഇനിയെങ്കിലും ബുക്ക് വാങ്ങിക്കണം. ഇപ്പൊ ഇത്രയും ഞാനത് പറഞ്ഞത് ബുക്ക് വാങ്ങിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ബുക്ക് എല്ലാവരും വാങ്ങിക്കുക. കാരണം ബുക്ക് വായിക്കാണ്ട് ബുക്ക് വായിക്കണം. അപ്പൊ അതിൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. എല്ലാ പോയിന്റ്സും കവർ ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ഡ്യൂറേഷൻ. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കുറെ പറയും. അപ്പൊ നമ്മുടെ ക്ലാസ് ലാഗാവും. ലാസ്റ്റ് ആൾക്കാർ എല്ലാവർക്കും അവിടെ എത്തൂല, പലവർക്കും വിട്ടു പോകും. അത് നമ്മുടെ പ്രത്യേകതയാണ്. നമുക്ക് പല ആക്ടിവിറ്റീസുകളാണ് നമുക്ക് രജിസ്റ്ററാണ്. അറ്റ്ലീസ്റ്റ് നമ്മുടെ കോഴ്സ് അങ്ങനെ എത്തിക്കും. അപ്പൊ അതിനു വേണ്ടിയാണ്. അപ്പൊ നിങ്ങൾ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇനി ഇതിലെന്തെങ്കിലും പറഞ്ഞാലോ, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും പറയാം. ഹരേ കൃഷ്ണ. ശരി, ഞാൻ നിർത്തിക്കോട്ടെ. ഹരേ കൃഷ്ണ. ആർക്ക് ഡൗട്ട് ഇല്ലെങ്കിൽ നിർത്താം നമുക്ക്. ഓക്കെ മാതാജി, സ്റ്റോപ്പ് ചെയ്തോട്ടെ. നാളെ ക്ലാസ്സിൽ കാണാം നമുക്കപ്പോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപേച്ച കൃപാസിന്ധ്യാവച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമാനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് പ്രഭാതക്ക് ഗുരുദേവക്ക്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ